രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് ഇന്ന് 8ാമത്തെ അധ്യായം എടുക്കേണ്ടത്. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. 8ാമത്തെ അധ്യായം നമ്മൾ എടുക്കേണ്ടത്. ഇന്നലെ 7ാമത്തെ അധ്യായത്തില് നമ്മൾ എന്ത് കണ്ടിരുന്നു? ഭക്തി തത്വങ്ങളെ കുറിച്ചുള്ള തെളിവുകൾ, ഭക്തിക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാ വേണ്ടത്? ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സ്വീകരിക്കണം എന്ന് പറഞ്ഞു. പിന്നെന്ത് വേണം? ആത്മീയ ആചാര്യന്മാരിൽ നിന്ന് നമ്മള് എന്ത് വേണം? നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും സ്വീകരിക്കണം എന്ന് പറഞ്ഞു. പിന്നെ എന്താണ്? ഭക്ത വിശ്വാസങ്ങളുള്ള ആചാര്യ സേവ. പിന്നെന്താ പറഞ്ഞത്? അവരുടെ കാലടിപ്പാടുകൾ പിന്തുടരുന്നു പറഞ്ഞു. പിന്നെ നമ്മൾ എന്ത് പറഞ്ഞു? ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഭൗതികമായിട്ടൊക്കെ ഉള്ളതൊക്കെ ത്യജിക്കാനുള്ളൊരു സന്നദ്ധത ഉണ്ടാവണം. പുണ്യഭൂമിയിലെ വാസം പറഞ്ഞു. പിന്നെന്താണ് അതിന് വേണ്ടത്? ആവശ്യം വേണ്ടത് മാത്രം നമ്മൾ സ്വീകരിക്കുക. ഏകാദശി ദിവസം പോലുള്ള വിശേഷ ദിവസങ്ങളിൽ ഉപാസം അനുഷ്ഠിക്കണം എന്ന് പറഞ്ഞു. പിന്നെ തുളസി മഹാറാണി പൂജ ചെയ്യാം. പിന്നെ ഭക്തന്മാരെല്ലാം സംസർഗം ഉപേക്ഷിക്കുക, ഒഴിവാക്കണം എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ എന്താ പറഞ്ഞത്? അയോഗ്യരായ ശിഷ്യന്മാർ കണക്കറ്റ ക്ഷേത്ര നിർമ്മാണം അതിനകത്ത് ചെയ്യാതിരിക്കുക, എന്നിവ അംഗീകരിക്കാതിരിക്കുക. അതിനെ നമ്മൾ അംഗീകരിക്കണം. പിന്നെ എന്താണ്? സാധാരണ പെരുമാറ്റങ്ങളിൽ ഋജുബുദ്ധി, ലാഭഛേദങ്ങളിൽ സമഭാവനയോടെ പ്രവർത്തിക്കുക. ദേവതാരാധന. പിന്നെ മറ്റുള്ള ജീവാത്മാക്കളൊന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? വേദനിപ്പിക്കരുത്. ഇത്തരം കാര്യങ്ങള് നമ്മൾ എന്താണ്? ഇതൊക്കെ ഭക്തിയുടെ തത്വങ്ങൾ. അതായത് നമ്മള് ഭക്തിയിലേക്ക് പ്രാവർത്തികമാക്കേണ്ട, നമ്മൾ പാലിക്കേണ്ട കുറെ കാര്യങ്ങളാണ് അല്ലെ. ഇനി അടുത്ത അധ്യായം 8ാമത്തെ അധ്യായത്തിൽ നമ്മൾ പറയുന്നത് ഒഴിവാക്കേണ്ട അപരാധങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഇപ്പൊ നമ്മള് നേരത്തെ നമ്മൾ 64 നിയാമക തത്വങ്ങൾ, പാലിക്കേണ്ട തത്വങ്ങളെ കുറിച്ച് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലെ. 64 തത്വങ്ങൾ, അതിൽ 5 ഏറ്റവും പ്രധാനപ്പെട്ടെന്ന് പറഞ്ഞു. 64 നിയാമക തത്വങ്ങൾ 5 ഏതൊക്കെയായിരുന്നു പ്രധാനപ്പെട്ടത്? ഓർമ്മയുണ്ടോ? മൂർത്തി ആരാധന, ഭാഗവത ശ്രവണം, ഭക്തജന സംസർഗം, സങ്കീർത്തനം, ഭക്തജന സംസർഗം, നാമസങ്കീർത്തനം. 5 കാര്യങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ 5 എന്ന് പറഞ്ഞത്. നാമസങ്കീർത്തനം, ഭഗവാന്റെ നാമം ശ്രവിക്കുക, കീർത്തിക്കുക, സ്മരിക്കുക. പിന്നെ നമ്മള് ഭക്ത സത്സംഗം, അതും നമ്മളെ നടക്കുന്നുണ്ട്. ഭാഗവതം അത് കേൾക്കുന്നുണ്ട്. പിന്നെന്താണ്? പിന്നെ മധുരാവാസം നമുക്ക് എങ്ങനെയാണ്? നമ്മുടെ വീട് നമുക്ക് എന്താക്കി മാറ്റാൻ സാധിക്കും? വൃന്ദാവനാക്കിയിട്ട് മധുരാക്കി മാറ്റാം. അത് മധുരാവാസം. പിന്നെ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, മൂർത്തി ആരാധന, വിഗ്രഹാരാധന അല്ലെ. നമ്മൾ ഡെയിലി ഭഗവാനെ ആരാധിക്കുക. അത്രയും കാര്യങ്ങള് നമുക്ക് വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഈ 5 കാര്യങ്ങളും.
അല്ലെ? സത്സംഗം നമുക്ക് ഡെയിലി കിട്ടുന്നുണ്ട്. പിന്നെ ഭാഗവതം ഡെയിലി നമ്മൾ ക്ലാസ് കേൾക്കുന്നുണ്ട്. ഭഗവാനെ ആരാധിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഒന്നുമില്ലെങ്കിൽ നമുക്ക് ഭഗവാന് വിളക്ക് കത്തിച്ച് മാല ചാർത്തിട്ട് കൊടുക്കാം, അല്ലെ? ഭഗവാനെ പ്രണമിക്കാം. ഭഗവാന്റെ സ്തുതികളൊക്കെ നമുക്കിപ്പോ കുറെ പഠിച്ചിട്ടുണ്ട്, നമുക്കത് ചൊല്ലിക്കൊടുക്കാം. ഒന്നും പറ്റില്ലെങ്കിൽ ആദ്യത്തെ 3 ശ്ലോകം ഭാഗവതത്തിൽ നമ്മൾ ചൊല്ലിക്കൊടുക്കാം. ഭഗവത്ഗീതയിലെ എന്താ പറയാ, ഭഗവത്ഗീത ശ്ലോകങ്ങൾ നമുക്ക് ചൊല്ലി, അതൊക്കെ ഭഗവാനെ കീർത്തിക്കാം നമ്മൾ, അല്ലെ? അതൊക്കെ നമ്മൾ ഭാഗവതം വായിക്കുന്നതും അതിനകത്ത് വരത്തില്ലേ മാതാജി? കീർത്തിക്കാനായിട്ട്. അതെ, ഭാഗവതം ഭഗവാന്റെ മഹത്വങ്ങളല്ലേ പറയുന്നത്. അപ്പൊ അതൊക്കെ നമുക്ക് ചെയ്യാം. പിന്നെ വേറെ നമ്മൾ എന്താ പറഞ്ഞ, നമ്മളെ വീട് നമുക്ക് മധുര വൃന്ദാവനാക്കി മാറ്റാനായിട്ട് സാധിക്കും. ഇതൊക്കെ നമ്മൾ മെയിൻ ആയിട്ട് ചെയ്യേണ്ട 5 കാര്യങ്ങള് ഇതൊക്കെ പറഞ്ഞു നമ്മള്. അപ്പൊ ഇനി നമ്മള് മാതാജി, എന്ത് മാതാജി? മധുരാസനം എന്ന് പറഞ്ഞാൽ എന്തെന്നാ? മധുരവാസം. മധുരവാസ. അപ്പൊ അടുത്തത് നമ്മൾ പറയുന്നത് എന്താണ്? ഇനി ഒഴിവാക്കേണ്ടതായിട്ടുള്ള അപരാധങ്ങൾ. ഇനി കുറെ അപരാധങ്ങളുണ്ട് നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ടുള്ളത്. അതൊക്കെയാണ് ഇനി നമ്മൾ പറയുന്നത്. നമ്മൾ കുറെയൊക്കെ നമുക്ക് അറിയുന്നത് തന്നെയായിരിക്കും, കുറെ നമുക്ക് പുതിയതായിട്ടുള്ള അറിവായിരിക്കും. നമുക്ക് നോക്കാം 8-ാമത്തെ അധ്യായം. അതായത് ഭക്തിരസായനത്തില് നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെ കുറിച്ചാണ് ഇനി പറയുന്നത്. കുറെ നമുക്ക് അറിയുന്നതായിരിക്കും, ചില നമുക്ക് പുതിയ അറിവായിരിക്കാം. പുതിയ അറിവാണെങ്കിൽ നമ്മൾ നോട്ട് ചെയ്ത് വെച്ചോളാം. അപ്പൊ ഒഴിവാക്കാൻ വായിച്ചു പോകാം. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കഴിഞ്ഞിട്ട് നമുക്ക് പറയാം. അപ്പൊ ഒഴിവാക്കേണ്ടതായിട്ടുള്ള അപരാധങ്ങള്. ഭഗവാന്റെ ഭക്തിര സേവനത്തിന്റെ കാര്യത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത 32 കാര്യങ്ങളുണ്ട്. അപ്പൊ 32 കാര്യങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തത് ഏതൊക്കെയാണത്? 1, കാറിലോ പല്ലക്കിലോ പാദരക്ഷ ധരിച്ചോ ക്ഷേത്രത്തിൽ കടക്കരുത്. കാറില് പല്ലക്കില് പാദരക്ഷ ധരിച്ച് ക്ഷേത്രത്തിൽ പ്രവേശിക്കാനായിട്ട് പാടില്ല. ജന്മാഷ്ടമി, രഥയാത്ര തുടങ്ങി ഭഗവാന് പ്രിയങ്കരമായ ഉത്സവാഘോഷങ്ങളൊന്നും ഒഴിവാക്കാൻ പാടില്ല. അതായത് ഭഗവാന് പ്രിയപ്പെട്ട ആഘോഷങ്ങള് നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. വിഗ്രഹത്തിന്റെ മുമ്പിൽ നമസ്കരിക്കുക എന്നതിന് മുടക്കം വരുത്തരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ നമ്മൾ എന്നും നമസ്കരിക്കണം. ഭക്ഷണം കഴിഞ്ഞ് കൈയും കാലും കഴുകാതെ ഭഗവാനെ പൂജിക്കാൻ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. ഭക്ഷണം കഴിച്ച കൈയും കാലും കഴുകാതെ ഭഗവാനെ പൂജിക്കാൻ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. ഭക്ഷണം കഴിഞ്ഞാൽ കുളിക്കാതെ പോകാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഭഗവാനെ പൂജിക്കാൻ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. അശൗചമുള്ളപ്പോൾ ക്ഷേത്രത്തിൽ കടക്കരുത്. അതായത് വേദശാസ്ത്രം അനുസരിച്ച് കുടുംബത്തിൽ ഒരാൾ മരിച്ചാൽ ആ കുടുംബം മുഴുവൻ കുടുംബസ്ഥിതി അനുസരിച്ച് ഒരു നിശ്ചിത കാലം വരെ അശുദ്ധമായിരിക്കും. ഉദാഹരണമായി ബ്രാഹ്മണ കുടുംബത്തിന് അശുദ്ധ കാലയളവ് 12 ദിവസങ്ങളും ക്ഷത്രിയർക്കും വൈശ്യർക്കും 15 ദിവസങ്ങളും ശൂദ്രർക്ക് 30 ദിവസങ്ങളും ആകുന്നു. അപ്പൊ നമ്മള് ഇങ്ങനെ അശൗചമുള്ള സമയത്ത് ക്ഷേത്രത്തിൽ പ്രവേശിക്കാനായിട്ട് പാടില്ല. ഒരു കൈകൊണ്ട് നമസ്കരിക്കരുത്. ശ്രീകൃഷ്ണന്റെ മുമ്പിൽ പ്രദക്ഷിണം വെക്കാനായിട്ട് പാടില്ല. ക്ഷേത്രത്തിന്റെ വലതു ഭാഗത്തു കൂടി ക്ഷേത്രത്തെ ചുറ്റി ആദരപൂർവ്വം നടക്കുന്നതാണ് പ്രദക്ഷിണം. 4 അമ്പലത്തെ ചുറ്റിയാണ് പ്രദക്ഷിണം വെക്കേണ്ടത്. കുറഞ്ഞത് പ്രദക്ഷിണം പ്രതിദിനം 3 തവണ. അപ്പൊ ഭഗവാന്റെ മുന്നിൽ പ്രദക്ഷിണം വെക്കാൻ പാടില്ല. പക്ഷെ എന്ത് ചെയ്യാം? ആ 4 അമ്പലത്തെ ചുറ്റി നമുക്ക് പ്രദക്ഷിണം വെക്കാം. കുറഞ്ഞത് ഒരു ദിവസം 3 തവണയെങ്കിലും പ്രദക്ഷിണം വെക്കണം. വിഗ്രഹത്തിന് മുമ്പിൽ കാല് വെക്കരുത്. അതായത് വിഗ്രഹത്തിന്റെ മുന്നില് നമ്മൾ കാല് നീട്ടിയിരിക്കില്ലേ? കാല് വെക്കരുന്ന് പറഞ്ഞാല് ഇപ്പൊ നമ്മള് അമ്പലത്തിന്റെ ഫ്രണ്ടില് വിഗ്രഹത്തിന്റെ ഫ്രണ്ടില് വരാണ്. അപ്പൊ നമ്മള് അവിടെ താഴത്തിരുന്നിട്ട് കാല് നീട്ടി വെച്ചിരിക്കും. അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. ഒരു കൈ കൊണ്ട് കാലിന്റെ ഞെരിയാണിയിലോ കൈമുട്ടിലോ കാൽമുട്ടിലോ പിടിച്ചുകൊണ്ട് വിഗ്രഹത്തിന് മുമ്പിൽ ഇരിക്കരുത്. കൃഷ്ണ വിഗ്രഹത്തിന്റെ മുമ്പിൽ കിടക്കരുത്. വിഗ്രഹത്തിന്റെ മുമ്പിൽ വച്ച് പ്രസാദം സ്വീകരിക്കരുത്. വിഗ്രഹത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് കള്ളം പറയരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ഉച്ചത്തിൽ സംസാരിക്കരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് മറ്റുള്ളവരുമായി വർത്തമാനം പറയരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് കൂക്കി വിളിക്കുകയോ നിലവിളിക്കുകയോ ചെയ്യരുത്. വിഗ്രഹത്തിന്റെ മുമ്പിൽ വെച്ച് ലഹള കൂടുകയോ അടിപിടി ഉണ്ടാക്കുകയോ അരുത്. വിഗ്രഹത്തിന്റെ മുമ്പിൽ വെച്ച് ശാസിക്കുകയോ ശിക്ഷിക്കുകയോ അരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ഭിക്ഷ നൽകരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് പരുഷമായി സംസാരിക്കരുത്. കമ്പിളി പുതപ്പ് ധരിച്ച് വിഗ്രഹത്തിന് മുമ്പിൽ ചെല്ലരുത്.
വിഗ്രഹത്തിന്റെ സാന്നിധ്യത്തിൽ അന്യരെ സ്തുതിക്കുകയോ പ്രകീർത്തിക്കുകയോ ചെയ്യരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് അസഭ്യ ഭാഷണമരുത്. വിഗ്രഹത്തിന് മുമ്പിൽ വെച്ച് അധോമുഖ വായു ബഹിർഗമിക്കരുത്. അവരവരുടെ കഴിവിനനുസരിച്ച് ഭഗവാൻ എന്തെങ്കിലും സമർപ്പിക്കുന്ന കാര്യം മറക്കരുത്. ഇലയോ പൂവോ കായോ ജലമോ എന്തും ഭഗവാന് സമർപ്പിക്കാമെന്നും അതിൽ ഭഗവാൻ തൃപ്തനാണെന്നും ഭഗവത്ഗീതയിൽ പറയുന്നു. ഈ പദ്ധതി സാർവത്രികമായി ഒരു മിനിറ്റ് ഹരേ കൃഷ്ണ. അപ്പൊ അവരവരുടെ കഴിവനുസരിച്ച് ഭഗവാൻ എന്തെങ്കിലും സമർപ്പിക്കുന്ന കാര്യം മറക്കരുത്. ഇലയോ പൂവോ കായോ ജലമോ എന്തും ഭഗവാന് സമർപ്പിക്കാമെന്നും അതിൽ ഭഗവാൻ തൃപ്തനാണെന്നും ഭഗവത്ഗീതയിൽ പറയുന്നു. ഈ പദ്ധതി സാർവത്രികമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ദരിദ്രന് പോലും ഇത് ബാധകമാണ്. വെറും കൈയോടെ ഭഗവാനെ ആരാധിക്കാൻ പോകരുത്. അതേസമയം സമ്പന്നന്മാർ അവരുടെ കഴിവിനൊത്ത് വേണം ഭഗവാൻ എന്തെങ്കിലും സമർപ്പിക്കാൻ. വിലപിടിപ്പുള്ള ആടയാഭരണങ്ങൾ, പൂക്കൾ, നല്ല ഭക്ഷ്യവസ്തുക്കൾ തുടങ്ങിയവ ഭഗവാന് ഇലയും വെള്ളവും തന്റെ ഇന്ദ്രിയ സംതൃപ്തനത്തിനു വേണ്ടി വാരിക്കോരി ചെലവാക്കൽ ഈ മനോഭാവം ശരിയല്ലെന്ന് ഓർക്കണം. അപ്പൊ ഭഗവാന് വെറും കൈയോടെ ഭഗവാനെ കാണാനായിട്ട് ദർശിക്കാനായിട്ട് പോകരുത്. എന്താണ്, ഒന്നുകിൽ ഇല, ഇപ്പൊ നമ്മൾ പറഞ്ഞ പത്രം പുഷ്പം ഫലം തോയം ഭഗവാന് സമർപ്പിക്കാം. പിന്നെ ഓരോരുത്തരും അവരവരുടെ കഴിവിനനുസരിച്ചാണ് സമർപ്പിക്കേണ്ടത്. നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് നോക്കിയിട്ടല്ല നമ്മൾ ചെലവാക്കേണ്ടത്. ആ ഒരു മനോഭാവം ശരിയല്ല. പക്ഷെ നമ്മുടെ കഴിവിനനുസരിച്ച് ഭഗവാന് സമർപ്പിക്കാനായിട്ട് സാധിക്കും. ഭഗവാന് സമർപ്പിക്കാതെ ഒരു സാധനവും കഴിക്കരുത്. ഭഗവാന് സമർപ്പിക്കാതെ ഒരു സാധനവും നമ്മൾ കഴിക്കാൻ പാടില്ല. ഋതുഭേദം അനുസരിച്ച് ലഭ്യമാകുന്ന പഴങ്ങളും ധാന്യങ്ങളും കൃഷ്ണന് സമർപ്പിക്കുന്ന കാര്യത്തിൽ ഉപേക്ഷ വരുത്തരുത്. അപ്പൊ ഓരോ സീസൺ അനുസരിച്ച് നമുക്ക് കിട്ടുന്ന പഴങ്ങളായിക്കോട്ടെ ധാന്യങ്ങളായിക്കോട്ടെ അത് ഭഗവാന് സമർപ്പിക്കണം. പാകം ചെയ്ത ഭക്ഷണം ഭഗവാന് സമർപ്പിക്കുന്നതിന് മുമ്പ് മറ്റാർക്കും കൊടുക്കാൻ പാടില്ല. വിഗ്രഹത്തിന് പുറം തിരിഞ്ഞിരിക്കരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ, അമ്പലത്തിന്റെ ഫ്രണ്ടില് നമ്മൾ പുറം തിരിഞ്ഞിട്ടിരിക്കാനായിട്ട് പാടില്ല. നിശബ്ദമായി പ്രാർത്ഥിച്ചുകൊണ്ടാവരുത് ആത്മീയ ആചാര്യനെ വണങ്ങുന്നത്. അതായത് ആത്മീയ ആചാര്യനെ പ്രണമിക്കുമ്പോൾ പ്രാർത്ഥനാ വാക്കുകൾ ഉറക്കെ പറയണം. അപ്പൊ ആചാര്യനെ പ്രണമിക്കുമ്പോൾ നമ്മള് പ്രാർത്ഥനാ വാക്കുകൾ ഉറക്കെ പറഞ്ഞുകൊണ്ടായിരിക്കണം പ്രണമിക്കേണ്ടത്. ആത്മീയ ആചാര്യന്റെ സാന്നിധ്യത്തിൽ സ്തുതിവചനങ്ങൾ പറയണം. ആത്മീയ ആചാര്യന്റെ മുന്നിൽ വെച്ച് ആത്മപ്രശംസ നടത്തരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് അർത്ഥ ദൈവങ്ങളെ അധിക്ഷേപിക്കരുത്. അർത്ഥ ദൈവങ്ങളെ അധിക്ഷേപിക്കാനും പാടില്ല. ഇത്തരത്തില് 32 അപരാധങ്ങൾ നമ്മൾ പറഞ്ഞല്ലോ, ഒഴിവാക്കേണ്ടതായിട്ടുള്ള ഭക്തിയുടെ സേവനത്തില് നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത 32 അപരാധങ്ങളാണ് ഇപ്പൊ നമ്മള് ഈ വായിച്ചത്. ഇനി അർത്ഥ ദൈവങ്ങൾ കൊണ്ട് എന്തോ മാതാജി ഉദ്ദേശിക്കുന്നേ? അർത്ഥ ദൈവങ്ങൾ വെച്ചാൽ ദേവന്മാര്, ദേവന്മാര്, ദേവി ദേവതന്മാരൊന്നും നമ്മൾ അധിക്ഷേപിക്കാനായിട്ട് പാടില്ല. സോറി മാതാജി, ഞാൻ വിചാരിച്ചത് അറിയണ്ടാവുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ അർത്ഥ ദൈവങ്ങൾ വെച്ചാൽ ദേവി ദേവതന്മാരാട്ടോ. പിന്നെ ഇനി ഇതിനു പുറമെ ചെയ്യാൻ പാടില്ലാത്ത കർമ്മങ്ങൾ ഇനി വരാഹപുരാണത്തിൽ പറയുന്നുണ്ട്. ഇത് കൂടാതെ വരാഹപുരാണത്തിലും കുറെ പറയുന്നുണ്ട്. അതിലും പറയുന്നുണ്ട്. 29 വരെ വരാഹപുരാണത്തിൽ പറയുന്നുണ്ട്. എന്തൊക്കെയാണ്? ഇരുട്ടുമുറിയിൽ വച്ച് വിഗ്രഹത്തെ സ്പർശിക്കരുത്. നമ്മള് വിഗ്രഹത്തിന്റെ, അതായത് നമ്മളെ വീട്ടിലുള്ള തന്നെ വിഗ്രഹത്തിന്റെ വെച്ചിരിക്കുന്ന റൂമിലേക്ക് കടക്കുമ്പോ നമ്മൾ എന്ത് ചെയ്യണം? ഒച്ചയുണ്ടാക്കി ലൈറ്റ് ഇട്ടിട്ട് വേണം നമ്മൾ എങ്ങോട്ട് കയറാനായിട്ട്? പൂജാമുറിയിലേക്ക് കയറാനായിട്ട്. അല്ലാതെ ഇരുട്ടുമുറിയിൽ വിഗ്രഹത്തെ സ്പർശിക്കാനായിട്ട് പാടില്ല. വിഗ്രഹാരാധനയുടെ ചിട്ടാവട്ടങ്ങൾ ഒന്നുപോലും ഉപേക്ഷിക്കാൻ പാടില്ല. ഇപ്പൊ വിഗ്രഹാരാധനയ്ക്ക് പറയുന്ന ചിട്ടാവട്ടങ്ങളുണ്ട്, അതൊന്നുപോലും നമ്മൾ ഉപേക്ഷിക്കാനായിട്ട് പാടുള്ളതല്ല. അത് വരാഹപുരാണത്തിൽ പറയുന്നതാണ്. ഇതൊക്കെ എന്തെങ്കിലും ശബ്ദമുണ്ടാക്കിക്കൊണ്ടല്ലാതെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന
ക്ഷേത്രത്തിനുള്ളിൽ കടക്കരുത്. നായ തുടങ്ങിയ നികൃഷ്ട ജീവികൾ കാണുക ഭക്ഷണ സാധനങ്ങൾ വിഗ്രഹത്തിന് മുമ്പിൽ സമർപ്പിക്കരുത്. പ്രാർത്ഥനാ വേളയിൽ നിശബ്ദത ഭഞ്ജിക്കരുത്. ആരാധനാ സമയത്ത് മലമൂത്ര വിസർജനം പാടില്ല. പുഷ്പാർച്ചന നടത്താതെ ധൂപം പുകയ്ക്കരുത്. നമ്മൾ ആരതി ചെയ്യുന്നതിന് ഒരു ഓർഡർ ഉണ്ട്, അത് അനുസരിച്ചായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ആരതി ചെയ്യേണ്ടത്. നിർഗന്ധ പുഷ്പങ്ങൾ അർച്ചിക്കരുത്. മണമില്ലാത്തത്, ഗന്ധമില്ലാത്ത പൂക്കള് നമ്മൾ അർപ്പിക്കാനായിട്ട് പാടില്ല, അർച്ചനയ്ക്ക് എടുക്കരുത്. നിത്യവും ദന്തധാവനം നടത്തുന്നതിൽ യാതൊരു ഉപേക്ഷയും വരുത്തില്ല. അതായത് നമ്മളെന്നും ശുചിയായിരിക്കണം. ദന്തധാവനം നമ്മൾ പല്ലൊക്കെ തേച്ച് വൃത്തിയായിരിക്കുക, അതിൽ ഉപേക്ഷ കാണിക്കാൻ പാടില്ല. ലൈംഗിക ബന്ധത്തിന് ശേഷം നേരെ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. തീണ്ടാരിയായിരിക്കുന്നവരെ സ്പർശിക്കരുത്. മൃതദേഹം സ്പർശിച്ചിട്ട് ക്ഷേത്രത്തിൽ കടക്കരുത്. മുഷിഞ്ഞതോ ചുവപ്പ്, നീല എന്നീ നിറങ്ങളിലുള്ളതോ ആയ വസ്ത്രം ധരിച്ച് ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. മുഷിഞ്ഞ വസ്ത്രം, ചുവപ്പ്, നീല ഇത്തരത്തിലുള്ള നിറങ്ങള് നമ്മൾ ധരിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ പ്രവേശിക്കുക. അതായത് ലൈറ്റ് കളറ് ഡ്രസ്സുകൾ ധരിക്കുക എന്നുള്ളതാണ് അവിടെ പറയുന്നത്, ഡാർക്ക് കളറിനേക്കാളും. മൃതദേഹം കണ്ടതിന് ശേഷം അമ്പലത്തിൽ കയറരുത്. അമ്പലത്തിൽ ഒരാൾ അധോമുഖ വായു ബഹിർഗമിക്കരുത്. ക്ഷേത്രവളപ്പിൽ വെച്ച് കോപിക്കരുത്. ശ്മശാനത്തിൽ പോയ ശേഷം ക്ഷേത്രത്തിൽ കടക്കരുത്. വിഗ്രഹത്തിന് മുമ്പിൽ വെച്ച് ഏമ്പക്കം ഇടരുത്. അതിനാൽ ഭക്ഷണം പൂർണ്ണമായി ദഹിക്കുന്നതിന് മുമ്പ് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല. അപ്പൊ ഭക്ഷണം കഴിച്ചപ്പം തന്നെ നമ്മൾ ഒരിക്കലും ക്ഷേത്രത്തിൽ പോകാനായിട്ട് പാടില്ല. കഞ്ചാവ്, മരിച്ചുവാന തുടങ്ങിയവ ഉപയോഗിക്കരുത്. കറുപ്പ് തുടങ്ങിയ മാദക ദ്രവ്യങ്ങളോ ലഹരി പദാർത്ഥങ്ങളോ ഉപയോഗിച്ചുകൂടാ. ശരീരത്തിൽ എണ്ണ തേച്ചുകൊണ്ട് വിഗ്രഹത്തെ തൊടുകയോ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന മുറിയിൽ കടക്കുകയോ അരുത്. ഭഗവാന്റെ അധീശത്വത്തെ കുറിച്ച് പഠിപ്പിക്കുന്ന ഗ്രന്ഥങ്ങളോട് അനാദരം കാണിക്കരുത്. അപ്പൊ ഭഗവാന്റെ അധീശത്വത്തെ കുറിച്ച് പറയുന്ന ഗ്രന്ഥങ്ങളില് അനാദരവ് കാണിക്കരുത്. ഭഗവാനെ വിരോധിക്കുന്ന ഗ്രന്ഥങ്ങൾ അവതരിപ്പിക്കരുത്. വിഗ്രഹത്തിന്റെ മുമ്പിൽ വെച്ച് വെറ്റില മുറുക്കരുത്. വൃത്തിഹീനമായ സ്ഥലത്ത് സൂക്ഷിച്ചിരിക്കുന്ന പൂക്കൾ അർപ്പിക്കരുത്. വെറും നിലത്തിരുന്ന് ഭഗവാനെ പ്രാർത്ഥിക്കരുത്. തറയിൽ എന്തെങ്കിലും ഇരിപ്പിടമോ വിരിപ്പോ ഉണ്ടായിരിക്കണം. കുളി കഴിയാതെ വിഗ്രഹം സ്പർശിക്കരുത്. നെറ്റിയിൽ 3 വരി തിലകം അണിയാൻ പാടില്ല. കൈയും കാലും കഴുകാതെ ക്ഷേത്രത്തിൽ കടക്കരുത്. ഇനി അപ്പൊ ഇത് വരാഹപുരാണത്തിൽ പറയുന്ന നമ്മൾ പറഞ്ഞു ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങള് പറഞ്ഞു. ഇനി നാമം ജപിക്കുമ്പോ, തിരുനാമ ജപത്തിനെതിരായിട്ട് ചെയ്യുമ്പോ നമ്മൾ പറയുന്ന അപരാധങ്ങളുണ്ട്, അതും നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. അത് 10 അപരാധങ്ങളാണ് പറയുന്നത്, അതും നമ്മൾ പാലിക്കേണ്ടതാണ്. ഭഗവത് നാമ പ്രചരണത്തിനായി സ്വജീവിതം സമർപ്പിച്ച ഭക്തന്മാരെ നിന്ദിക്കുന്നത്. ഒന്ന്, ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ജീവിതം തന്നെ അതിനു വേണ്ടി ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന ഭക്തന്മാരെ നിന്ദിക്കുന്നത് അപരാധമാണ്. ബ്രഹ്മാവ്, ശിവൻ തുടങ്ങിയ ദേവന്മാരുടെ നാമങ്ങളെ വിഷ്ണുവിന്റെ നാമത്തിന് തുല്യമായോ സ്വതന്ത്രമായോ കരുതുന്നത്, അതായത് ഭഗവാന്റെ നാമത്തിന് തുല്യമായിട്ട് ബ്രഹ്മാവ്, ശിവൻ ഇവരുടെ നാമങ്ങളെ പറയുന്നത് എന്താണ്, ചിന്തിക്കുന്നത്, അത് അപരാധമാണ്. അതായത് ചില നാസ്തിക വിഭാഗം ജനങ്ങള് ഭഗവാൻ വിഷ്ണുവിനെ ദേവന്മാർക്ക് തുല്യനായി കരുതുന്നു. എന്നാൽ ദേവന്മാർ ഭക്തൻ മനസ്സിലാക്കുന്നു. ഒരു മിനിറ്റ്. ശിവന്റെയും വിഷ്ണുവിന് തുല്യമായ അതായത് ഏത് ദേവന്മാരും വിഷ്ണുവിനെ പോലെ തന്നെ നാസ്തികർ കരുതുന്നു. എല്ലാ ദേവന്മാരും ഒന്നാണെന്ന് പറയുന്നത്, ഏതിലെ പോയാലും നമുക്ക് ഭഗവാനിലേക്ക് എത്താന്ന് പറയാം. അതിനാൽ കാളി കാളി എന്നോ ദുർഗ എന്നോ ആരെങ്കിലും വിളിച്ചാൽ അത് ഹരേ കൃഷ്ണ എന്നതിന് തുല്യമാണെന്ന വിശ്വാസം വലിയ അപരാധമാണ്. അതായത് മഹാമന്ത്രത്തിന് തുല്യമാണ് മറ്റുള്ള മറ്റുള്ള നാമങ്ങൾ വിളിക്കുന്നതെന്ന് കരുതുന്നത് അപരാധമാണ്. ആരും തന്നെ പരമപുരുഷനിൽ നിന്നും സ്വതന്ത്രരല്ലെന്ന് മനസ്സിലാക്കുക. നമ്മള് ആത്മീയ ഗുരുവിന്റെ ആജ്ഞകൾ അനുസരിക്കാതിരിക്കുക. നമ്മൾ ഗുരുവിന്റെ ആജ്ഞകൾ നമ്മൾ അനുസരിക്കണം. വേദശാസ്ത്രങ്ങളെയും അവയിൽ അധിഷ്ഠിതമായ വൈദിക സാഹിത്യങ്ങളെയും നിന്ദിക്കാൻ പാടില്ല. ഹരേ കൃഷ്ണ മഹാമന്ത്രം മഹാത്മ്യങ്ങളെ ഭാവനയായിട്ട് കരുതാൻ പാടില്ല.
അതായത് മഹാമന്ത്രത്തിന്റെ മഹാത്മ്യം നമുക്കറിയാം, കുറെ ഗുണങ്ങൾ നമുക്കുണ്ട്. അതിനെ നമ്മളൊരു ഭാവനയായിട്ട് നമ്മൾ കാണാൻ പാടില്ല. ഭഗവാന്റെ ദിവ്യനാമങ്ങൾക്ക് ഭൗതിക വ്യാഖ്യാനം നൽകുന്നത്, ഭഗവാന്റെ ദിവ്യനാമങ്ങൾക്ക് ഭൗതികമായ രീതിയിൽ വ്യാഖ്യാനിക്കാൻ പാടില്ല. ഭഗവാനുമായി ബന്ധപ്പെട്ടതെല്ലാം എങ്ങനെയാണ്? അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അതിന് ഭൗതികമായ രീതിയിൽ നമ്മൾ വ്യാഖ്യാനിക്കാൻ പാടില്ല. ഭഗവാന്റെ ദിവ്യനാമങ്ങൾ ജപിക്കുന്നതിന്റെ ബലത്തിൽ പാപം ചെയ്യുന്നത്, ഭഗവത് നാമങ്ങൾ ജപിക്കുന്നതിനാൽ എല്ലാവിധ പാപകർമ്മങ്ങളിൽ നിന്നും മോചിതരാകും എന്ന ബലത്താൽ തുടർന്ന് പാപകർമ്മങ്ങൾ ചെയ്യുകയും പിന്നീട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ച് അവയെ നിർവീര്യമാക്കുകയും ചെയ്യുന്നത് അപരാധമാണ്. നമുക്കറിയാം, ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ നമുക്ക് പാപഫലങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു അല്ലെ, നമുക്കതിന്റെ ഗുണം കിട്ടും. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് ഒരു സൈഡിൽ നാമം ജപിക്കുക, ഒരു സൈഡിൽ പാപം ചെയ്യുക, അങ്ങനെ ചിന്തിക്കുന്നത് എന്താണ്? അപരാധമാണ്. പിന്നെ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തെ വേദങ്ങളിലെ ഫലോദിഷ്ട കർമ്മങ്ങളിലെ കർമ്മകാണ്ഡത്തിൽ ഒരു മംഗളകരമായ ചടങ്ങായിട്ട് കരുതുന്ന അപരാധമാണ്. അപ്പൊ വേദങ്ങളിൽ കർമ്മകാണ്ഡത്തിൽ പറഞ്ഞിട്ടുണ്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് പറയുന്നത് അപരാധമാണ്. കാരണം ഹരേ കൃഷ്ണ മഹാമന്ത്രം നമുക്ക് എങ്ങനെയാ കിട്ടിയത്? കലിയുഗത്തില് ഭഗവാൻ കൃഷ്ണൻ ഒരു രഹസ്യപരമായിട്ട് ഒരു ഭക്തന്റെ അവതാരത്തില് ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിച്ചിട്ടാണ് നമുക്ക് എന്ത് കിട്ടിയത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം പറഞ്ഞു തന്നത്. ഭഗവാൻ സ്വയം വന്നിട്ടാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം പറഞ്ഞത്, അല്ലാതെ നമ്മളെ എന്തിൽ പറയുന്നില്ല? കർമ്മകാണ്ഡത്തിൽ പറയുന്നതല്ല. അപ്പൊ അങ്ങനെ ചിന്തിക്കുന്നതും അപരാധമാണ്. അവിശ്വാസിയായ ഒരു വ്യക്തിയോട് ദിവ്യ നാമത്തിന്റെ മഹാത്മ്യങ്ങൾ പറയുന്നത് അപരാധമാണ്. അതായത് വിശ്വാസമില്ലാത്തൊരു വ്യക്തിയോട് ഒരിക്കലും നമ്മൾ നാമത്തിന്റെ മഹിമയെ കുറിച്ച് പറയാനായിട്ട് പാടില്ല. ആർക്ക് വേണമെങ്കിലും നാമം ജപിക്കാം, എന്നാൽ തുടക്കത്തിൽ ഒരു വ്യക്തിയോട് നാമത്തിന്റെ അതീന്ദ്രിയ ശക്തിയെ കുറിച്ച് പറയാനായിട്ട് പാടില്ല. ദിവ്യനാമ മഹാത്മ്യങ്ങൾ മനസ്സിലാക്കിയിട്ടും പൂർണ്ണ വിശ്വാസമില്ലാതെ വീണ്ടും ഭൗതിക ആസക്തി പുലർത്തുന്നതും അശ്രദ്ധമായി നാമം ജപിക്കുന്നതും അപരാധമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കിയിട്ടും നമ്മൾ പൂർണ്ണ വിശ്വാസമില്ലാതെ വീണ്ടും ഭൗതികമായ ആസക്തി പുലർത്തുന്നതും അശ്രദ്ധമായി നാമം ജപിക്കുന്നതും എന്താണ്? അപരാധമാണ്. ഒരു വൈഷ്ണവൻ ആണെന്ന് അവകാശപ്പെടുന്ന ഒരു ഭക്തനും ഇത്തരം അപരാധങ്ങൾക്കെതിരെ കരുതലോടെ ഇരിക്കണം. എങ്കിൽ മാത്രമേ അതിവേഗത്തിൽ പ്രതീക്ഷിക്കുന്ന വിജയം നേടാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഒരു വൈഷ്ണവൻ എപ്പോഴും എന്ത് ചെയ്യണം? ഇത്തരത്തിൽ അപരാധങ്ങളിൽ നിന്ന് കരുതലോടെ ഇരിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ വിജയം കൈവരിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതില് 3 ചോദ്യമൊക്കെ ഉണ്ടാവും അല്ലെ? നമ്മള് ഒന്ന് 3 ഉള്ളൂ. അപരാധങ്ങള് വരാഹപുരത്തിൽ പറഞ്ഞിരിക്കുന്നത് നാമാപരാധം, അത് പറയണ്ടല്ലോ, അത് 3 അറിയാലോ, എല്ലാവർക്കും മനസ്സിലായിട്ടുള്ളതല്ല ഇതില്. അപ്പൊ അടുത്ത അധ്യായത്തിലേക്ക് നമുക്ക് കടക്കാം. എത്രാമത്തെയാണ്? 9ാമത്തെ അധ്യായം. 10 അധ്യായം, 9ാമത്തെ അധ്യായം കൂടി കഴിഞ്ഞാല് നമുക്ക് പരീക്ഷ എടുക്കാം. 9, 10ാമത്തെ ഉണ്ട് തോന്നുന്നു അല്ലെ, കുറച്ച് 10ാമത്തെ ഉണ്ട്. 10, 9 വരെ എടുക്കാം. 10, 9 അധ്യായം കഴിയുമ്പോ എക്സാം വെക്കാം. എക്സാം അടുത്ത തിങ്കളാഴ്ചക്ക് ആയിരിക്കും എക്സാം, നെക്സ്റ്റ് വരുന്ന മൺഡേ. തിങ്കളാഴ്ച വേണ്ട മാതാജി, ട്യൂസ്ഡേയോ അല്ലെങ്കിൽ സൺഡേ. നാളെ മൺഡേ അല്ലേ മാതാജി? പിന്നത്തെ മൺഡേയോ? നാളെ അല്ലാതെ മാതാജി, എന്നാ ചൊവ്വാഴ്ചക്ക് വെക്കാം, പ്രോബ്ലം ഇല്ല. ചൊവ്വാഴ്ചക്ക് വെക്കാം, എല്ലാവർക്കും സൗകര്യമാണല്ലോ, ചൊവ്വാഴ്ച വെക്കാം. പക്ഷെ ഒരു കാര്യമുള്ളതെന്ന് വെച്ചാല് നാളെ തൊട്ട് നിങ്ങൾക്ക് 1/2 മണിക്കൂർ ക്ലാസ് ഉണ്ടാവുള്ളൂ. 7 തൊട്ട് 8 മണി വരെ, 8 മണി വരെ, 7:55 വരെ ക്ലാസ് ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞില്ല, ഒരു കോഴ്സിന്റെ കാര്യം പറഞ്ഞില്ല, 8 മണിക്കാണ് കോഴ്സ് വെച്ചിരിക്കുന്നത്. അപ്പൊ 1/2 മണിക്കൂർ നിങ്ങൾക്ക് ക്ലാസ് ഉണ്ടാവുള്ളൂ. 1/2 മണിക്കൂർ നിങ്ങൾക്ക് പഠിക്കാൻ കിട്ടും, അല്ലാണ്ട് സ്പെഷ്യലി സ്റ്റഡി ലീവ് ഉണ്ടാവില്ല. 1/2 മണിക്കൂർ നിങ്ങൾക്ക് ഡെയിലി പഠിക്കാൻ പറ്റും. 5-6 ദിവസം കിട്ടുന്നുണ്ടല്ലോ. ശനി ഞായറും ക്ലാസ് ഫുൾ ഉണ്ടാവും. ശനി ഞായറും ഫുൾ ഡേ ക്ലാസ് ഉണ്ടാവും. നമ്മളെ നോർമലി പോണ പോലെ തന്നെ 7 തൊട്ട് 8 വരെ ക്ലാസ് ഉണ്ടാവും. അല്ലാത്ത ദിവസം ഇപ്പൊ നാളെ ഇപ്പൊ വെള്ളിയാഴ്ച വരെ 5 ദിവസം കിട്ടും. പിന്നെ തിങ്കളാഴ്ചയും കൂടി ആകുമ്പോ 6 ദിവസം കിട്ടും. ആ 6 ദിവസം നിങ്ങൾക്ക് 1/2 മണിക്കൂർ നിങ്ങൾക്ക് റിവൈസ് ചെയ്യാൻ പറ്റും. മതിയല്ലോ അത്രയും പഠിക്കാനായിട്ട്. 5 ദിവസം കൂട്ടി തരുന്നോണ്ട് എനിക്ക് കുഴപ്പമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മളെ പകുതിയും പകുതിയല്ലേ പോണത്. ഒന്നും അറിയത്തില്ല മാതാജി. അല്ല, അത് പഠിക്കാനായിട്ട് ദിവസം കിട്ടുന്നുണ്ടല്ലോ. ഹരികൃഷ്ണ മാതാജി, ഹരികൃഷ്ണ മാതാജി, പരീക്ഷയ്ക്കുള്ള ക്വസ്റ്റ്യനുകൾ തരുമോ മാതാജി? ഞങ്ങൾക്ക് ഇന്നലെ IDC കോഴ്സിന്റെ എക്സാം ആയിരുന്നു മാതാജി. അത് കാരണം ഇതൊന്നും പഠിക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ക്വസ്റ്റ്യൻസ് ഓൾറെഡി ഗ്രൂപ്പിൽ തന്നിട്ടുണ്ടല്ലോ പരീക്ഷയ്ക്കുള്ളത്. പരീക്ഷയ്ക്കുള്ളതെല്ലാം ഇട്ടിട്ടുണ്ടോ? 4 അധ്യായത്തിന്റെ വരെ ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട് മാതാജി? 4 അധ്യായത്തിന്റെ അല്ലേ ഇട്ടിട്ടുള്ളൂ? മാതാജി അദ്ദേഹത്തിന്റെ ഇട്ടുള്ളൂ, ബാക്കി ഇപ്പൊ ഇട്ട് തരും. ഇട്ടുതരും കേട്ടോ, ഇട്ടുതരും മാതാജി തരും. മാതാജി ഒരു 20-ാം തീയതിയോടെ വെച്ചാൽ മതി മാതാജി, അപ്പോഴത്തേക്കും ഞങ്ങൾ ഒന്നുകൂടെ ഒന്ന് പ്രിപ്പയർ ആയേനായിരുന്നു. അത്രയും നോക്കി കഴിയുമ്പോ പാടാ, പിന്നത്തെ ലെസൺ വരത്തില്ലേ? ഇത്രയും നീണ്ടുപോയ കുഴപ്പമെന്ന് വെച്ചാല് ഞാനിപ്പോ ക്ലാസ് ഡെയിലി എടുത്തു പോകും, അരമണിക്കൂർ വെച്ച് ക്ലാസ് എടുത്തു പോകും. അപ്പൊ നിങ്ങൾക്ക് അത് ബുദ്ധിമുട്ടാകും, എനിക്ക് പ്രോബ്ലം ഇല്ല, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകും. ചൊവ്വാഴ്ച ഓക്കെ മാതാജി പഠിച്ചാലും. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകും, കാരണം വേണ്ട, അരമണിക്കൂർ മാതാജി ഫിക്സ് ചെയ്ത പോലെ തന്നെ നടക്കട്ടെ ചൊവ്വാഴ്ച. അതെ, നല്ല ഒത്തിരി ആയി കഴിഞ്ഞാൽ പിന്നെ ഇപ്പൊ ഒന്നുമില്ല. തന്നെ ഒരുപാട് ഹരേ കൃഷ്ണ മാതാജി, ഇപ്പൊ തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ട്, ഇനി എഴുതാനും ഉണ്ട്. അതെ, മറ്റുള്ള ഇതുവരെ പഠിച്ചതുപോലെ 2 ചാപ്റ്ററുകളോ ഭയങ്കര പാടായിട്ട് ഒത്തിരി ഇനി എഴുതിയെടുക്കാനും ഉണ്ട്. നിങ്ങൾക്കൊരു മാതാജി കാര്യം എനിക്ക് പുസ്തകം കുഴപ്പമില്ല. എഴുതി വെക്കാൻ പറ്റിയില്ല. നിങ്ങൾ നോക്കിയിട്ട് ക്ലാസ്സിൽ, അതാണ് നിങ്ങൾക്ക് സ്റ്റഡി ക്ലാസ് തരുന്നത്. ഞാൻ നോക്കട്ടെ, അതിനനുസരിച്ച് ചില ദിവസം ഞാൻ ലീവ് ഇടാം. അപ്പൊ ഞാൻ കയറുന്നില്ലാണ്ടാവുമ്പോ നിങ്ങൾക്ക് ചെയ്യാലോ. അപ്പൊ 1 മണിക്കൂർ കിട്ടില്ലേ നിങ്ങൾക്ക്? നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ സമയം കിട്ടും കുറച്ചുകൂടെ. പക്ഷെ എന്നാലും അത്രയധികം കിട്ടില്ല, കാരണം നമ്മളെ ക്ലാസ് നമുക്ക് തീർക്കാൻ വേണമല്ലോ. ഇതിപ്പോ ഈ ഒരു കോഴ്സ് വന്ന കാരണം കൊണ്ടൊരു ബുദ്ധിമുട്ട്. കാരണം നിങ്ങൾക്ക് നമ്മള് ഒരു ദിവസത്തിൽ ആകെ 1 മണിക്കൂറേ നമ്മളെ ക്ലാസ് ഉള്ളൂ, ബാക്കി ഫുള്ള് ടൈം കെടുക്കുക. 23 മണിക്കൂറുണ്ട്. അതിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം പകൽ എപ്പോഴെങ്കിലും ഇരിക്കുക. അല്ലെങ്കിൽ പ്രഭുവിന്റെ അടുത്തായില്ല ഞാൻ പറയുന്നത്, ജോലിയുള്ളവരുടെ അല്ല. ജോലിയുള്ളവർക്കായാലും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും സമയം എപ്പോഴെങ്കിലും, അല്ലേ? ജോലി ഉണ്ടെങ്കിലും നമുക്ക് അതിന് വേണ്ടിട്ട് കുറച്ച് സമയം നമുക്ക് ഇരിക്കാം. ക്ലാസ് തുടങ്ങുന്നത് എല്ലാം കഴിഞ്ഞ് നമുക്ക് പഠിക്കാൻ സമയം കിട്ടത്തില്ല, നമ്മൾ അതിനു വേണ്ടി കുറച്ച് സമയം കിട്ടിയാലേ പഠിക്കാൻ പറ്റത്തുള്ളൂ. ഒന്നുകിൽ ക്ലാസ് തുടങ്ങിയിട്ട്, ഇപ്പൊ നമ്മളെ ക്ലാസ് 8:30 തീരുമല്ലോ, ഒരു അരമണിക്കൂറും കൂടി ഇരിക്കുക. അപ്പൊ നമുക്ക് കുറെ ഒരു അധ്യായത്തിന്റെ, കാരണം ലാസ്റ്റ് ഭാഗം ക്വസ്റ്റ്യൻ ആൻസറിന്റെ ഭാഗം മാത്രം നോക്കിയാൽ മതി. നമുക്ക് അതിനൊരു 5 മിനിറ്റ് നമുക്ക് വേണ്ടു, 10 മിനിറ്റ് അല്ലേ? ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യാനായിട്ട് നമുക്ക് എഴുതിയെടുക്കാൻ വേണ്ടിട്ട്. ഉപദേശാമൃതം ഈ പുസ്തകം മാതാജി നമ്മൾ എത്ര അധ്യായോ എക്സാമിന് വരുന്നത്? എക്സാമിന് 9 അധ്യായം പറഞ്ഞത്. ഇപ്പൊ എന്തോ മാതാജി പറഞ്ഞേ? പറഞ്ഞേ 9 വരെ. 9 വരെ കേട്ടോ. തീ പിടിക്കുന്നുള്ളൂ. 16-ാം തീയതി അല്ലേ മാതാജി എക്സാം? എക്സാമിന്റെ ഡേറ്റ് ഇപ്പൊ നമ്മൾ എന്നാ പറഞ്ഞ ചൊവ്വാഴ്ചയല്ലേ? 16 അതെ, ഈ ചൊവ്വ 9. 16. ഇപ്പൊ നമുക്ക് അധ്യായം എടുക്കാം. 9ാമത്തെ അധ്യായം തുടങ്ങാം നമുക്ക്. നിങ്ങൾ എല്ലാവരും നോക്കിക്കോളാം, കാരണം ഇത് കുറച്ചൊരു നമുക്ക് ഗ്രഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ടോപ്പിക് ആണ്. കുറച്ച് ഭയങ്കര അല്ല, കുറെയൊക്കെ നമുക്ക് എളുപ്പമുള്ളതുണ്ട്. ഇപ്പൊ ഈ അധ്യായങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. 9ാമത്തെ ചില അധ്യായങ്ങൾ നമുക്ക് പിന്നെയും കിട്ടുന്നതല്ലേ, ചില അധ്യായങ്ങളാണ് നമുക്ക് കൂടുതൽ ശ്രദ്ധിക്കാനുള്ളത്. അതെല്ലാം ഒരു കൺഫ്യൂഷൻ ആവും. മറ്റേതാണെ നമുക്ക് ഇതാണ് അതിന്റെ ആൻസർ, ഇതാണ് അതിന്റെ ആൻസർ എന്ന് നമുക്ക് അങ്ങ് അറിയാം. ഇതെന്ന് പറഞ്ഞാൽ ചിലടത്ത് വേറെ ഒരു രീതിയിൽ വേറെ സത്യം ഇത്രയും പഠിച്ചത്, ഇത്രയും ഞാൻ ലെവൽ 3 വരെ വന്നതിൽ ഏറ്റവും ടഫായിട്ട് എനിക്ക് ഇത് നമ്മൾ പറഞ്ഞില്ലേ, എന്താണിത്? ഭക്തി രസാമൃത സിന്ധു. ആ ബുക്കിന്റെ പേര് തന്നെ എങ്ങനെയാ? കാരണം ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് ഇതിൽ പറയുന്നത് മുഴുവനും. കാരണം അത്രയും ഒരു ഇതിൽ നിൽക്കുന്ന ഒരു സബ്ജക്റ്റ് ആണല്ലോ. അപ്പൊ നമുക്കത് എല്ലാവർക്കും കുറിച്ച് പാട് തന്നെയത്. ഉപദേശാമൃതവും ഉപദേശത്തും എങ്ങനെയാന്നറിയത്തില്ല, എത്ര നല്ലതായിട്ട് പഠിച്ചത് ഇപ്പോഴും മനസ്സിൽ നിന്ന് പോയിട്ടില്ല. അതെ, ഉപദേശാമൃതം അല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പിന്നെ ഈശോവാസ്യ ഉപനിഷത്താ. ആ പൂർണ്ണമിതം ഒക്കെ നമ്മൾ ചെല്ലുമ്പം നമുക്ക് അതിന്റെ അർത്ഥം വരുമ്പം അറിയാതെ നമ്മുടെ ഉള്ളിൽ നിന്നൊരു ഇത് വരും. അതേപോലെ ഭഗവാൻ ലാസ്റ്റ് ശ്ലോകങ്ങളൊക്കെ എനിക്ക് ഈശോവാസ്യ ഉപനിഷത്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പക്ഷെ ഇത് മാതാജി ഇത് നമുക്ക് വരും. പക്ഷെ എന്താന്ന് വെച്ചാലേ, നമ്മൾ ആരും, ഇപ്പൊ ഞാനടക്കം ഞാൻ പറഞ്ഞ നമ്മൾ ആരും ആ ലെവലിൽ എത്താത്തത് കൊണ്ടാണ് നമുക്കിത് ബുദ്ധിമുട്ട്. ശരിക്കും ഈ പുസ്തകം നമ്മൾ ഇസ്കോണിലെ ആചാര്യന്മാര് പറയണത്, നമ്മള് ശരിക്കും ആ ഒരു പൊസിഷനിൽ എത്തിയാൽ ഈ പുസ്തകം മേടിക്കാൻ പാടുള്ളൂ എന്ന് പറയും. അല്ലാതെ നമ്മൾ ഈ പുസ്തകം മേടിക്കരുതെന്ന് പറയാം നമ്മളോട് എല്ലാവരുടെ അടുത്തും. കാരണം ആ ബുക്കിന് തന്നെ ആ ഒരു രീതിയിലാണ് പറയുന്നത്. പക്ഷെ നമുക്ക് ആർക്കും അതിൽ എത്താത്തത് കൊണ്ട് നമ്മൾക്ക് എല്ലാവർക്കും ഇപ്പൊ ഞാനും ഇത് ക്ലാസ് എടുക്കുമ്പോ ഇത് വായിക്കുമ്പോ നമുക്കും കുറെ കാര്യങ്ങൾ ഇങ്ങനെ തന്നെ മനസ്സിൽ നിൽക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് രൂപഗോസ്വാമി പറഞ്ഞിരിക്കുന്നത്, കാരണം നമുക്കത് ഗ്രഹിക്കാൻ പറ്റാത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് അതിനുള്ളത് നമുക്ക് ഇല്ലല്ലോ മാതാജി, ആ ഗ്രഹിക്കാനുള്ള ഇത് നമുക്ക് ഇല്ല. അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ട് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ഈ ക്ലാസ് കുറെ പ്രാവശ്യം നമ്മൾ ക്ലാസ് കേട്ടാൽ മാത്രം പോരാ, നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ആ സാധന ചെയ്ത് ലെവൽ ഉയർന്നാലാണ് നമുക്കത് ഗ്രഹിക്കാൻ സാധിക്കുക.
അതാണ് ഈ ബുക്കും മറ്റുള്ള പുസ്തകങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ഈ ഭക്തിരസാമൃത സിന്ധു ആദ്യമേ പറഞ്ഞില്ലേ, കാരണം ആ ഭക്തിരസാമൃത സിന്ധു എന്ന് പറഞ്ഞാൽ ആ ഭക്തിയുടെ ഒരു അമൃതാണത്. അതിന്റെ ഒരു തുള്ളി കിട്ടിയാൽ മതി നമുക്ക്. അപ്പൊ അത് നമുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് അത്രയും സാധനം ഉണ്ട്, നമ്മൾ അത്രയും പരിശുദ്ധരായാലേ നമുക്ക് ആ തുള്ളി കിട്ടുള്ളൂ. ആ തുള്ളി കിട്ടാണ്ട് വരുമ്പോ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. അത് മനസ്സിലാവണില്ലേ ഞാൻ പറഞ്ഞത്? അതുകൊണ്ടിപ്പോ രാവിലെ നാമജപം കഴിഞ്ഞിട്ട് ഭഗവാന്റെ മുന്നിൽ ചെന്നിട്ട് ഇതേ പറയുള്ളൂ, ഭഗവാനെ ഇത്രയും പഠിച്ചു ഒരുപാട് രാവിലെ ഉണ്ടല്ലോ, രാവിലെ ഇരുന്നിട്ട് നിങ്ങൾ വായിച്ചു നോക്കാം, നിങ്ങൾക്ക് പിന്നെയും കിട്ടും പെട്ടെന്ന്. രാവിലെ നമ്മൾ നാമം ജപിക്കാൻ എഴുന്നേൽക്കുന്ന സമയം, ബ്രഹ്മമുഹൂർത്തത്തിലൊക്കെ എണീക്കുന്നവര് ഒരു 10 മിനിറ്റ് ഒരു അരമണിക്കൂർ ഈ ബുക്ക് വായിച്ചാൽ കുറച്ചും കൂടി നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് ആൻസറൊക്കെ ഇങ്ങനെ മനസ്സിൽ നടക്കും. നമ്മൾ ജോലി ചെയ്യുമ്പോഴൊക്കെ ഓർക്കുമ്പോ ആ ക്ലാസ്സിനകത്ത് ഓർമ്മ വരും. പക്ഷെ ഇത് ഒരെണ്ണം പോലും ഓർമ്മ വരില്ല. എല്ലാം വന്നാലും ഓർമ്മ വരുന്ന ഒന്ന് ഭക്തി, അഷ്ടസിദ്ധി, അഷ്ടമുക്തികള്, അങ്ങനെയൊക്കെ 2-3 കാര്യങ്ങൾ. പിന്നെ ബ്ലാങ്ക് ആണ് മനസ്സ്. എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യങ്ങൾ നമുക്ക് മാതാജി ആദ്യം തന്നെ മനസ്സിലാക്കിക്കൂടെ? എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യങ്ങൾ നമുക്കും മനസ്സിലാവുന്നുണ്ട്. മറ്റേതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ലെവൽ മാറുമ്പോ നമുക്കത് കിട്ടും. അതാണ് ഈ ബുക്കിന്റെ ഒരു പ്രത്യേകത. ഞാൻ ആദ്യമേ പറഞ്ഞില്ല, ഇതൊരു തുള്ളി കിട്ടിയാൽ മതി എന്നല്ല. നമ്മൾ പഠിച്ചത് അങ്ങനെയല്ലേ? ഇത് ഭക്തിരസാമൃത സിന്ധു ഒരു സാഗരാണ്, അതൊരു സമുദ്രമാണ്. അതിന്റെ ഒരു തുള്ളി കിട്ടിയാൽ തന്നെ നമ്മളത് പറഞ്ഞു. എന്തിനോട് ഉപമിച്ചിട്ടുണ്ടായിരുന്നു നമ്മളത്, അല്ലെ? എത്രയോ കോടി, ആയിരക്കണക്കിന് കോടിക്കണക്കിന്. കാരണം അപ്പൊ ആ ബുക്കിന് അത്രയും അതിന്റെ ഉള്ളിലിരിക്കുന്നത് അങ്ങനത്തെ കാര്യങ്ങളാണല്ലോ. അപ്പൊ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കണത്. അത് നമുക്കിത് ക്ലാസ് എടുക്കാം, അല്ലെങ്കിൽ നമ്മള് പരീക്ഷ മാതാജി ഞായറാഴ്ച ഏകാദശിയാണല്ലോ വരണേ, അതിന്റെ പിറ്റേ ദിവസമല്ലേ എക്സാം വരണേ? ഞായറാഴ്ച അല്ലല്ലോ വയ്ക്കുന്നത്, അല്ല തിങ്കളാഴ്ചയാണ്. അപ്പൊ ഏകാദശിയുടെ പിറ്റേ ദിവസം ആവുമ്പോ ഏകാദശിയും ഇതും തമ്മിൽ എന്താ ബന്ധം? ചൊവ്വാഴ്ചയല്ലേ എക്സാം, തിങ്കളാഴ്ചയല്ലേ പിറ്റേ ദിവസം? ഹരേ കൃഷ്ണ. എന്തായാലും നോക്കാം, നമ്മളിത് ആദ്യം ഈ അധ്യായം തീർക്കട്ടെ. ഇതില് എന്താ പറയണത്? ദൈവദൂഷണം, ഭക്തി തത്വങ്ങളെ കുറിച്ചുള്ള ഉപരിചിന്തകള്. ഇനി ഭക്തി തത്വങ്ങളെ കുറിച്ചുള്ള ഉപരിയായിട്ടുള്ള ചിന്തനങ്ങൾ പറയാണ്. എന്തൊക്കെയാണ്? ഫസ്റ്റ് പറയണത് ദൈവദൂഷണം. ദൈവദൂഷണം എന്ന് വെച്ചാൽ എന്താണ്? ദൂഷിച്ച് പറയണത്, അല്ലെ? ഇവിടെ എന്താ പറയണത്? ഭഗവാനെ യോഗത്തിൽ അദ്ദേഹത്തിന്റെ ഭക്തന്മാരെയോ ദൂഷിക്കുന്നത് ഒരു കാരണവശാലും അനുവദിച്ചുകൂടാ. ഇക്കാര്യത്തിൽ സുഖദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് പറയുന്ന വാക്കുകൾ ഭാഗവതം 10-ാം സ്കന്ധം 74-ാം അധ്യായം 40-ാം ശ്ലോകത്തിൽ പറയുന്നത്: രാജൻ, ഭഗവാനെയും അദ്ദേഹത്തിന്റെ ഭക്തന്മാരെയും ദുഷിച്ചു പറയുന്നത് കേട്ടിട്ടും ആ സ്ഥലം വിട്ടുപോകാത്തവനെ അതുവരെ അയാളുടെ ധാർമ്മിക ജീവിതം വഴി നേടിയ നന്മ മുഴുവനും നഷ്ടപ്പെടും. അപ്പൊ ഇവിടെ എന്താ പറയണത്? ഒരു വ്യക്തി ഭഗവാനെ കുറിച്ചോ ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചോ ആരെങ്കിലും ദൂഷിച്ചു പറയുന്നത് കേട്ടു നിന്നിട്ടും ആ സ്ഥലം വിട്ടു പോയില്ലെങ്കിൽ എന്താണ്? അതുവരെ ചെയ്തിട്ടുള്ള എല്ലാ ധാർമ്മിക ജീവിതം വഴി നേടിയിട്ടുള്ള എല്ലാ നന്മകളും നഷ്ടപ്പെടുന്ന പറയുന്നത്. അപ്പൊ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഭഗവാനെയോ ഭഗവാന്റെ ഭക്തന്മാരെ നിന്ദിക്കാനും പാടില്ല, നിന്ദിക്കുന്നത് കേട്ടു നിൽക്കാനും പാടില്ല. നമ്മൾ ആ കോപത്തിൽ പഠിച്ചു, അല്ലെ? നമ്മൾ അവിടെ കോപം പ്രകടിപ്പിക്കണം എന്ന് കണ്ടു. ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? അവിടെ നിൽക്കാനും പാടില്ല, കേട്ടു നിൽക്കാനും പാടില്ല. അതുപോലെ ഭക്തന്മാരെ നിന്ദിക്കുന്നതും ഭഗവാനെ നിന്ദിക്കുന്നതും കേൾക്കാനും പാടില്ല, ചെയ്യാനും പാടില്ല. അത് കേട്ടു നിൽക്കാൻ നമ്മൾ പാടില്ല അവിടെ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ധാർമ്മിക ജീവിതം വഴി നേടിയ നന്മ മുഴുവനും നമ്മുടെ നഷ്ടപ്പെടും. ചൈതന്യ മഹാപ്രഭുവിന്റെ ശിക്ഷാഷ്ടകത്തിൽ ഒരു ശ്ലോകത്തിൽ ആശയം ഇതാണ്: ഭക്തൻ വൃക്ഷത്തേക്കാൾ സഹിഷ്ണുവും സഹിഷ്ണുനും പുല്ലിനേക്കാൾ വിധേയത്വമുള്ളവനുമായിരിക്കണം. എല്ലാവരെയും മാനിക്കണം, അതേസമയം ആരുടെയും ആദരവ് സ്വീകരിക്കരുത്. അതായത് ചൈതന്യ മഹാപ്രഭുവിന്റെ ശിക്ഷാഷ്ടകത്തിൽ പറയുന്നത് എന്താണ്? തൃണാതപി സുനീചേന തരോരപി സഹിഷ്ണുന അമാനിന മാനതേന കീർത്തനീയ സതഹര്യം ചെയ്യണം. ഭക്തൻ വൃക്ഷത്തേക്കാൾ സഹിഷ്ണുവനായിരിക്കണം. എങ്ങനെയായിരിക്കണം? തൃണാദപി സുനീചേന എന്ന് പറയുന്നത് തരോരപി സഹിഷ്ണു, അതായത് വൃക്ഷത്തേക്കാൾ സഹിക്കാൻ കഴിവുള്ളവനായിരിക്കണം ആര്? ഒരു ഭക്തൻ. പുല്ലിനേക്കാൾ വിധേയത്വമുള്ളവനുമായിരിക്കണം. പുല്ല് നമുക്കറിയാലോ, നമ്മൾ പുല്ലിൽ ചവിട്ടി എങ്ങനെ പോയാൽ ആ പുല്ല് എന്താണ്? അതേപോലെ തന്നെ അങ്ങനെ ഇരിക്കുക, അതായത് തിരിച്ച് നമ്മൾ ഇതാക്കുന്നില്ല. അപ്പൊ അതേപോലെ തന്നെ അത്രയും വിധേയത്വമുള്ളവനായിരിക്കണം. പിന്നെ എല്ലാവരെയും മാനിക്കാനും പിന്നെ മറ്റുള്ളവരുടെ ആദരവ് സ്വീകരിക്കാനും പാടില്ല. നമ്മള്
ഒരാള് നമ്മളെ എത്ര പ്രാവശ്യം നമ്മളെ പുകഴ്ത്തി പറഞ്ഞ അത്രേ പ്രാവശ്യം നമ്മളെ ചെരുപ്പ് കൊണ്ട് അടിക്കണം എന്ന് പറയും നമ്മൾ സ്വയം. അതായത് നമ്മള് അത്രയും പോലും നമ്മൾ എന്ത് സ്വീകരിക്കരുത്, ആ പുകഴ്ത്തലുകള്, മറ്റുള്ളവരുടെ ആ ഒരു ആദരവ് നമ്മൾ സ്വീകരിക്കാനായിട്ട് പാടില്ല എന്നാണ് പറയുന്നത്. പിന്നെന്താണ്, ഭക്തൻ എന്ന നിലയിൽ അങ്ങേയറ്റം വിനയവാനും സൗമ്യനുമായ ചൈതന്യ മഹാപ്രഭു ശ്രീ നിത്യാനന്ദനെ ആരോ ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്ന് കേട്ട മാത്രയിൽ ആ സ്ഥലത്ത് പാഞ്ഞെത്തി കുറ്റക്കാരായ ജഗായിയെയും മദായിയെയും കൊല്ലാൻ പോലും തയ്യാറായി. ചൈതന്യ പ്രഭുവിന്റെ ഈ പെരുമാറ്റം വളരെ പ്രധാനമാണ്. ഇവിടെ ചൈതന്യ മഹാപ്രഭു എന്താ ചെയ്തത് നമുക്കറിയാലേ, ഏതാണ് ജഗായി മദായി, അതായത് ആസുരിക സ്വഭാവമുള്ള രണ്ടു പേരാന്ന് പറയാം ആ ഒരു സമയത്ത്. അപ്പൊ അവര് നിത്യാനന്ദ പ്രഭുവിനെ ഉപദ്രവിച്ചു എന്ന് കേട്ടപ്പോള് ആ മാത്രയില് പാഞ്ഞെത്തി. കാരുണ്യാവതാരാണ് ഭഗവാന്റെ ചൈതന്യ മഹാപ്രഭു. എന്നിട്ട് പോലും ജഗായിയും മഥായിയും കൊല്ലാനായിട്ട് തയ്യാറാവാണ് ആര് ചെയ്തത് ഇവിടെ? ചൈതന്യ മഹാപ്രഭു. അദ്ദേഹത്തിന്റെ പെരുമാറ്റം അത്രയും പ്രധാനപ്പെട്ടതായിട്ടാണ് പറയുന്നത്. കാരണം ഭഗവാന്റെ കാരുണ്യാവതാരം ഈ ചൈതന്യ മഹാപ്രഭുവായിട്ട് ഭഗവാൻ അവതരിക്കുമ്പോൾ ഒരിക്കലും ആയുധം എടുക്കില്ല എന്നാണ് പറയുന്നത്. കാരുണ്യം കൊണ്ടാണ് എല്ലാവരെയും മാറ്റുന്നത്, എല്ലാവരെയും ശരിയാക്കുന്നത്. അങ്ങനെയുള്ള ചൈതന്യ മഹാപ്രഭു ആണ് എന്ത് ചെയ്തത്, പെട്ടെന്ന് തന്നെ ദേഷ്യം വന്ന് അവിടെ പാഞ്ഞെത്തി അവരെ കൊല്ലാനായിട്ട് തയ്യാറായത്, ജഗായി മദായിയെയും കൊല്ലാനായത്. എന്താണ്, ചൈതന്യ മഹാപ്രഭു അവിടെ നിത്യാനന്ദ പ്രഭുവിനെ ദേഹോപദ്രവം ഏൽപ്പിച്ച ഒറ്റ കാരണം കൊണ്ട്. ഒരു വൈഷ്ണവൻ പരമാവധി സഹിഷ്ണുവനും സൗമ്യനുമാണ്. സ്വന്തം അഭിമാനം പോലും ഉപേക്ഷിക്കാൻ തയ്യാറായി എന്ന് വരാം. എന്നാൽ കൃഷ്ണന്റെയോ അദ്ദേഹത്തിന്റെ ഭക്തന്റെയോ അഭിമാനത്തിന്റെ കാര്യം വരുമ്പോൾ ആ അപമാനം അയാൾക്ക് സഹിക്കില്ല എന്നാണ് ഈ സംഭവം കാണിക്കുന്നത്. അപ്പൊ ഒരു ഭക്തൻ എപ്പോഴും എങ്ങനെയായിരിക്കും? സൗമ്യനായിരിക്കും, സഹിഷ്ണുതയുള്ളവനായിരിക്കും, അഭിമാനം ഉപേക്ഷിക്കാൻ തയ്യാറായി എന്ന് വരാം. പക്ഷെ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ അഭിമാനത്തിന്റെ കാര്യം വരുമ്പോ അല്ലെങ്കിൽ അവരെ നിന്ദിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അതൊരിക്കലും ആരും സഹിക്കാൻ പാടില്ല, ഒരു ഭക്തൻ സഹിക്കില്ല എന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇത്തരം അപമാനങ്ങളെ 3 വിധത്തിൽ നേരിടാം. അപ്പൊ ഇങ്ങനെ പറയുന്ന എന്താ പറയാ, അപമാനങ്ങള് ഭഗവാനെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ അപമാനിക്കുന്നതിനെ നമുക്ക് 3 തരത്തിൽ നേരിടാനായിട്ട് സാധിക്കും. എങ്ങനെയാണ്? ഇപ്പൊ ദൈവദൂഷണം വാക്കുകൊണ്ടാണെങ്കിൽ, ഒരാള് വാക്കുകൊണ്ട്, ഇപ്പൊ നമ്മൾ കുറച്ചു പേര് കൂടി നിൽക്കുമ്പോ ഭഗവാനെ കുറിച്ച് നിന്ദിച്ച് സംസാരിക്കണം, അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു ഭക്തനെ കുറിച്ച് നിന്ദിച്ച് സംസാരിക്കുന്നത് വാക്കുകൊണ്ടാണെങ്കിൽ ഒന്നുകിൽ നമ്മൾ എന്ത് ചെയ്യണം, അവനെ വാദിച്ച് തോൽപ്പിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യണം. അത് നമ്മൾ കേട്ടു നിൽക്കാതെ നമ്മൾ അതിനെ വാദിച്ച് തോൽപ്പിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതിനുള്ള കഴിവ് നമുക്ക് ഇല്ല എങ്കിൽ പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അവിടെ നിൽക്കല്ല വേണ്ടത്, സ്വന്തം ജീവൻ ഉപേക്ഷിക്കണം. നമ്മള് അത് കേട്ടു നിൽക്കാതെ നമ്മളെ ജീവൻ നമ്മൾ വേണ്ടാന്ന് വെക്കണം, ഉപേക്ഷിക്കണം. ഇത് രണ്ടും സാധ്യമില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? അവിടെ വിട്ടുപോകാം, നമ്മൾ ആ സ്ഥലം വിട്ടുപോകാം. ഈ പറഞ്ഞതൊന്നും ചെയ്യുന്നില്ലെങ്കിൽ അത് ഭക്തിയുടെ കാര്യത്തിൽ അയാൾക്ക് പാതിത്യം സംഭവിച്ചു എന്ന് പറയാം, അതായത് കരുതണം. അപ്പൊ അതായത് ദൈവദൂഷണം വാക്കുകൾ കൊണ്ടാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒന്നുകിൽ അവർ പറയുന്നവരെ നമ്മൾ വാദിച്ച് തോൽപ്പിക്കാനായിട്ട് ശ്രമിക്കണം. ഭഗവാനെ കുറിച്ചോ ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചോ അപമാനിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ അവരെ വാദിച്ച് തോൽപ്പിക്കാനായിട്ട് നോക്കണം. അത് സാധിച്ചില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഒന്നുകിൽ നമുക്ക് അവിടെ വിട്ടുപോകാൻ പറ്റും, അതല്ല നമുക്ക് എന്ത് ചെയ്യാം? നമ്മള് സൗമ്യമായിട്ട് അത് കേട്ടു നിൽക്കാതെ സ്വന്തം ജീവൻ ഉപേക്ഷിക്കണം. നമുക്ക് ഒരിക്കലും എന്ത് പാടില്ലത്, അത് കേട്ടു നിൽക്കാൻ പാടില്ല, നമ്മളെ ജീവൻ ഉപേക്ഷിക്കുക. അതും സാധിച്ചില്ലെങ്കിൽ നമുക്ക് അവിടെ വിട്ടുപോകാം. നമ്മൾ ഒരിക്കലും കേൾക്കാൻ പാടില്ലത്, അതാണ് പറയുന്നത്. ഒരിക്കലും നമ്മളത് കേൾക്കാനായിട്ട് പാടില്ല. അതാണ് ദൈവദൂഷണം 3 തരത്തിൽ നമുക്ക് നേരിടാന്നുള്ളത് പറയുന്നത്. അത്രയും മാതാജിയെ ജീവൻ ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് എന്താ മനസ്സിലായില്ല? മരിക്കണം എന്നാണോ? അയ്യോ, കാരണം അത്രയും വലിയൊരു തെറ്റല്ലേ ഭഗവാനെ നിന്ദിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? നമ്മൾ കേൾത്ത് നിൽക്കാൻ പാടില്ല, നമ്മള് സ്വന്തം ജീവൻ എടുക്കണം എന്നാ പറയുന്നത്. സ്വന്തം ജീവൻ നമ്മൾ ഉപേക്ഷിക്കണം. അത്രയും വലിയ അപരാധമാണ് അത്, ഭഗവാനെ നിന്ദിക്കുക അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ നിന്ദിക്കുക. വൈഷ്ണവ അപരാധത്തിൽ നമ്മൾ ഫസ്റ്റ് പറയുന്ന അപരാധം അതാണ്. എന്താണ്? ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുന്ന ഭക്തന്മാരെ അല്ലെ നിന്ദിക്കുക എന്നാ പറയുന്നത്. ഏറ്റവും വലിയൊരു അപരാധം നമുക്ക് ഏതാണ്? വൈഷ്ണവ അപരാധമാണ് ഏറ്റവും വലിയ അപരാധം. ബാക്കിയൊക്കെ അതിനുശേഷം വരുന്നത്. അപ്പൊ അത്രയും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ എന്താ പറയാ, അത്രയും ഇതായിട്ടുള്ള പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യമാണ് വൈഷ്ണവ അപരാധം. ഒട്ടും നമ്മൾ ചെയ്യാൻ പാടില്ലാത്തത് അതാണ്. വൈഷ്ണവ അപരാധം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയില്ല നമ്മൾ തലയും കുത്തി താഴെ വീഴുന്നത്. അങ്ങനെയാണ് സംഭവിക്കുക. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? വൈഷ്ണവ അപരാധം ചെയ്യാനായിട്ട് പാടില്ല. നമുക്ക് അറിയാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾക്ക് താല്പര്യമില്ലാത്ത നമ്മൾ അവിടെ വിട്ടുപോകാം.
അതും പറ്റണില്ലെങ്കിൽ നമുക്ക് പിന്നെന്താ പറഞ്ഞത്, നമ്മള് ജീവൻ കളയാന്നാ പറയുന്നത്, ജീവൻ ഉപേക്ഷിക്കണം എന്നാ പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ അവരെ വാദിച്ച് തോൽപ്പിക്കാൻ സാധിക്കണം. അപ്പൊ എല്ലാവരും നമുക്ക് നടക്കണം എന്നില്ല അല്ലെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, അവിടെ വിട്ടുപോകാം. 3 തരത്തിൽ പറയുന്നത് അതാണ്. നാമാപരാധത്തിൽ ഫസ്റ്റ് നമ്മൾ പറയുന്നത് അത് തന്നെയല്ലേ. ഇനി അടുത്തത് തിലകവും തുളസിമാലയും. വൈഷ്ണവൻ തന്റെ ശരീരം തിലകം കൊണ്ട് എങ്ങനെ മോടി പിടിപ്പിക്കണമെന്ന് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. കഴുത്തിൽ തുളസിമാല, ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിഷ്ണുവിന്റെ പ്രതിരൂപാത്മകമായ ചിഹ്നങ്ങൾ, 4 കൈകളിൽ ധരിച്ചിരിക്കുന്ന ശംഖ് ചക്ര കഥാ പത്മങ്ങൾ ധരിക്കാം, നെറ്റിയിൽ വിഷ്ണുവിന്റെ തിലകം എന്നിവയുള്ളവർ വിഷ്ണു ഭക്തന്മാരാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ ഒരു വിഷ്ണു ഭക്തനെ മനസ്സിലാക്കാനായിട്ട് എന്തുണ്ടാവും, കഴുത്തിൽ തുളസിമാല ഉണ്ടാവും, ശരീരത്തിന്റെ പല ഭാഗങ്ങളില് ഭഗവാന്റെ ചിഹ്നങ്ങൾ അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും. ചിലവര് ശംഖ് ചക്രം ഗദ പത്മ എന്തെങ്കിലുമൊക്കെ വരച്ചിട്ടുണ്ടാവും, പിന്നെ തിലകം ധരിച്ചിട്ടുണ്ടാകും. അങ്ങനെയുള്ളവരെ നമുക്ക് വിഷ്ണുവിന്റെ ഭക്തന്മാരാണെന്ന് മനസ്സിലാക്കാം. സ്കന്ദപുരാണത്തിലും ഇതുപോലുള്ള പരാമർശങ്ങളുണ്ട്. തിലകമോ ഗോപി ചന്ദനമോ അണിഞ്ഞിരിക്കുന്നവരും ശരീരം മുഴുവൻ തിരുനാമം എഴുതിയിരിക്കുന്നവരും കഴുത്തിലും മാറിലും തുളസിമാല ധരിച്ചിരിക്കുന്നവരും ഒരിക്കലും യമദൂതന്മാരെ ഭയപ്പെടേണ്ടതില്ല. അതായത് മരണത്തെ ഭയപ്പെടേണ്ടതില്ല. മരണശേഷം യമദൂതൻ വന്ന് നമ്മളെ കൊണ്ടുപോകില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം. എങ്ങനെ? കഴുത്തിൽ നമ്മൾ തിലകം കഴുത്തിൽ നമ്മൾ കണ്ഠിമാല ധരിച്ചിട്ടുണ്ട്, തിലകം ധരിച്ചിട്ടുണ്ട് ശരീരത്തിൽ മുഴുവനോ, ശരീരത്തില് ഭഗവാന്റെ നാമം എഴുതി ചിലർ കാണാം അല്ലെ, നമ്മള് ഈ എന്താ പറയാ ഭഗവാന്റെ നാമൊക്കെ ശരീരത്തിൽ കുത്തി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ ചെയ്യാ. തിലകം ധരിക്കുന്നുണ്ടാവാം. പിന്നെ ഗോപിചന്ദനം, തിലകം എന്ന് വെച്ചാൽ ഗോപിചന്ദനം അതണിയ, കണ്ഠിമാല ധരിക്കുക, കണ്ഠിമാല മീൻസ് തുളസിമാല ധരിച്ചിരിക്കുക. ഇതൊക്കെ ചെയ്യുന്നവര്. അപ്പൊ 3 കാര്യങ്ങളാണ്. തിലകം ധരിക്കണം, ശരീരത്തിൽ ഭഗവാന്റെ നാമം എഴുതിയിട്ടുണ്ടാവും, പിന്നെ അല്ലെങ്കിൽ കഴുത്തില് തുളസിമാല ധരിച്ചിട്ടുണ്ടാവും. അതിൽ തിലകവും കണ്ഠിമാലയും കഴുത്തിൽ അണിയുന്ന തുളസിമാലയും നിർബന്ധമായിട്ട്, പിന്നെ ശരീരത്തിൽ നാമം എഴുതിയിരിക്കുന്നവരെ നമുക്ക് കാണാൻ സാധിക്കും ചിലവര്. ഇത് ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളടുത്ത് ആര് വരില്ല, യമദേവൻ വരില്ല. അവരെ നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യം ഇല്ലാന്ന് സ്കന്ദപുരാണത്തിൽ പറയുന്നുണ്ട്. ഇനി പൂമാലകൾ സ്വീകരിക്കൽ. വിഗ്രഹത്തിൽ ചാർത്തിയ പൂമാല ധരിക്കാനാണ് മറ്റൊരു നിർദ്ദേശം. അടുത്ത നിർദ്ദേശം എന്താണ്? പൂമാല ധരിക്കാനായിട്ട്. അതായത് ഉദ്ധവ കൃഷ്ണനോട് പറയുന്നു, ഭാഗവതം 11-ാം സ്കന്ധം 6-ാം അധ്യായം 46-ല്, കൃഷ്ണ, പൂക്കൾ, മാലകൾ, വിശുദ്ധ വസ്തുക്കൾ, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ എന്നിങ്ങനെ അവിടെ നിന്ന് ഉപയോഗിച്ചതും ആസ്വദിച്ചതുമായ എല്ലാ സാധനങ്ങളും ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങയുടെ ഉച്ഛിഷ്ടം ഞാൻ ഭുജിക്കുന്നു. അപ്പൊ ഭഗവാൻ അർപ്പിച്ചിട്ടുള്ള മാല, പൂക്കള്, പിന്നെ എന്തൊക്കെ വിശുദ്ധ വസ്തുക്കളുണ്ടോ, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, ഇതൊക്കെ എന്താണ്? അതൊക്കെ ഭഗവാന്റെ ഉച്ഛിഷ്ടാണത്, ഭഗവാൻ സ്വീകരിച്ചത് ആണ് അതൊക്കെ അല്ലെ, ഭഗവാൻ ഉപയോഗിച്ചതാണ് അതൊക്കെ. അത് ധരിക്കുന്നതും എന്താണ് നമ്മള് അതും വേറൊരു ഉപദേശമാണ്. നമുക്ക് പറയുന്ന വേറൊരു നിർദ്ദേശമാണ് എന്ത്? ഭഗവാൻ അർപ്പിച്ച പൂക്കളും ഇതൊക്കെ സ്വീകരിക്കാന്നുള്ളത്. പിന്നെ വൈഷ്ണവ തത്വങ്ങൾ മുഴുവനും അതേപടി സ്വീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി കൃഷ്ണന് സമർപ്പിച്ച ഭക്ഷ്യവസ്തുക്കൾ, കൃഷ്ണ പ്രസാദം കഴിക്കുന്നവൻ ക്രമേണ വൈഷ്ണവന്റെ വിധാനത്തിലേക്ക് ഉയർത്തപ്പെടും. ഇപ്പൊ നമ്മള് കുറെ വൈഷ്ണവ തത്വങ്ങൾ പറഞ്ഞു, 64 നിയാമക തത്വങ്ങൾ പറഞ്ഞു, കുറെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. പക്ഷെ ഇതൊന്നും നമുക്ക് ചെയ്യാൻ സാധിച്ചില്ല. നമ്മൾ ഡെയിലി ഭഗവാന്റെ പ്രസാദമാണ് കഴിക്കുന്നതെങ്കിൽ, ഭഗവാന് നിവേദ്യം വെച്ച് നമ്മളത് പ്രസാദമായിട്ട് ഭഗവാന്റെ കാരുണ്യമായിട്ട് നമ്മൾ കഴിക്കുന്നതെങ്കിൽ നമുക്ക് എന്താണ്, നമുക്ക് ഈ തത്വങ്ങളൊന്നും പാലിച്ചില്ലെങ്കിൽ തന്നെ നമുക്ക് എന്തൊക്കെ സാധിക്കും? ആ ഒരു വൈഷ്ണവന്റെ ലെവലിലേക്ക്, സത്വഗുണത്തിലേക്ക് ഉയരാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ നമ്മള് ഈ നിയാമക തത്വങ്ങളൊന്നും പാലിക്കാതെ തന്നെ ഭഗവാന്റെ പ്രസാദം നിത്യേന നമ്മൾ അത് സേവിക്കുകയാണെങ്കിൽ നമുക്കും ഒരു വൈഷ്ണവന്റെ വിധാനത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. സ്കന്ദപുരാണത്തിൽ ബ്രഹ്മാവ് നാരദനോട് പറയുന്നു, നേരത്തെ കൃഷ്ണൻ അണിഞ്ഞിരുന്ന പൂമാല കഴുത്തിൽ അണിയുന്നവൻ എല്ലാ തരം രോഗങ്ങളിൽ നിന്നും അതുപോലെ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തനായി ക്രമേണ മാലിന്യങ്ങളിൽ നിന്നും മോചനം നേടുന്നു. അപ്പൊ ബ്രഹ്മാവ് നാരദ മഹർഷിയോട് പറയുന്നുണ്ട്, എന്താണ് പറയണത്? ഭഗവാൻ അണിഞ്ഞിരുന്ന പൂമാല കഴുത്തിൽ അണിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ തരം രോഗങ്ങളിൽ നിന്നും സർവ്വ പാപങ്ങളിൽ നിന്നും നമുക്ക് മുക്തനായിട്ട് മാലിന്യങ്ങളിൽ നിന്നൊക്കെ മോചനം നേടാനായിട്ട്, എന്ത് മാലിന്യമാണ്? നമ്മുടെ ഉള്ളിലുള്ള മാലിന്യം, അത് നമ്മളെ പരിശുദ്ധമാക്കാനായിട്ട് സഹായിക്കും. വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വെക്കൽ. വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വെക്കുന്നതിന്റെ പ്രാധാന്യത്തെ ദ്വാരക മഹാത്മ്യത്തിൽ കൃഷ്ണൻ പറയുന്നുണ്ട്. ഹർഷോന്മാദാവസ്ഥയിലെത്തിയ ഒരാൾ എന്റെ മുന്നിൽ നൃത്തം വെക്കുമ്പോൾ ഭക്തി പ്രകർഷത്താൽ പരമാനന്ദം അനുഭവിക്കുന്നവൻ, അതിന്റെ ബാഹ്യ ലക്ഷണങ്ങൾ പ്രകടിക്കുന്നവൻ, സഹസ്രാബ്ദങ്ങളായി കുമിച്ചുകൂടിയ പാപങ്ങളെ മുഴുവൻ എരിച്ചു കളയാൻ കഴിവുള്ളവനായി തീരുന്നു. അപ്പൊ പരമാനന്ദം കൊണ്ട് ഭഗവാന്റെ വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വെക്കുമ്പോഴതിന്റെ ഗുണം എന്താണ്?
നമ്മുടെ എത്രയോ ജന്മങ്ങളായിട്ട് സഹസ്രാബ്ദങ്ങളായിട്ട് കുമിഞ്ഞു കൂടിയിട്ടുള്ള പാപങ്ങളെ മുഴുവൻ എരിച്ചു കളയാൻ അതുകൊണ്ട് കഴിയും. അതായത് ഭഗവാന്റെ മുന്നില് ആ ഹർഷോന്മാദം കൊണ്ട് നമ്മുടെ അത്രയും അതീന്ദ്രിയമായിട്ട് നമുക്ക് ഉണ്ടാകുന്ന ആ പരമാനന്ദ അവസ്ഥയിൽ നമ്മൾ എത്തുമ്പോ നമ്മൾ അറിയാതെ നമ്മൾ എന്ത് ചെയ്തു പോകും? ആ ഭക്തി കൊണ്ട് നമ്മൾ ഭഗവാന്റെ മുന്നിൽ നൃത്തം വെക്കും. ആ നൃത്തം നമ്മൾ എന്തിലേക്ക് മാറ്റാണ്? നമ്മുടെ പാപങ്ങള് എരിച്ചു കളയാനായിട്ട് കഴിവുള്ളവനാക്കി തീർക്കാണ് ചെയ്യുന്നത്. അത്രയും വിശേഷമാണ് എന്ത്? ഭഗവാന്റെ മുന്നില് നൃത്തം വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. നാരദൻ ഇങ്ങനെ ഉറപ്പിച്ചു പറയുന്നു, പരമാനന്ദത്തിന്റെ ബാഹ്യപ്രകടനമായി വിഗ്രഹത്തിന്റെ മുന്നിൽ കൈ കൊട്ടിക്കൊണ്ട് നൃത്തം ചെയ്യുന്നവന്റെ ശരീരത്തിൽ നിന്ന് പാപകർമ്മങ്ങളുടെ പക്ഷികൾ മുഴുവനും അന്തരീക്ഷത്തിലേക്ക് പറന്നുയർന്ന് പോയിക്കോളും. കൈ കൊട്ടിയാൽ പക്ഷികളെ കൂട്ടം കൂട്ടമായി പറപ്പിക്കാമല്ലോ. അതേപോലെ ശരീരത്തിലിരിക്കുന്ന പാപത്തിന്റെ പക്ഷികളെ മുഴുവനും കൃഷ്ണ വിഗ്രഹത്തിന്റെ മുമ്പ് കൈകൊട്ടി നൃത്തം ചെയ്യുന്നതിലൂടെ പറപ്പിച്ചു കളയാം. അപ്പൊ നാരദ മഹർഷി പറയുന്നത് എന്താണത്? പരമാനന്ദത്തിന്റെ ബാഹ്യപ്രകടനമായിട്ട് വിഗ്രഹത്തിന്റെ മുന്നിൽ കൈകൊട്ടി നൃത്തം ചെയ്യുന്നത്. കൈ കൊട്ടുമ്പോ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ശരീരത്തിലെ പാപ പക്ഷികൾ മുഴുവനും പറന്നു പോകുന്ന പറഞ്ഞു. അപ്പൊ എത്ര നമ്മൾ കൈ കൊട്ടിക്കൊണ്ടിരിക്കോ പക്ഷികള് കൂട്ടം കൂട്ടമായിട്ട് ആ പാപ പക്ഷികൾ പറന്നു പോകും. അത് നമുക്ക് എന്തിനാണ് പറഞ്ഞത്? നമ്മളെ കൃഷ്ണ വിഗ്രഹത്തിന്റെ മുന്നിൽ കൈകൊട്ടി നൃത്തം ചെയ്യുമ്പോൾ അപ്പൊ നമ്മളെ പാപങ്ങൾ മുഴുവനും ഇല്ലാതാകും. അപ്പൊ അത്രയും പ്രധാനാണെന്ത്? കൈ കൊട്ടുന്നതും നൃത്തം വെക്കുന്നതും. ഭഗവാന്റെ മുന്നില് കൈ കൊട്ടി നൃത്തം വെക്കുന്നത് അത്രയും വിശേഷപ്പെട്ടതാണെന്ന് ഇവിടെ പറയാണ്. ഇതിലാ പറയണത് പറഞ്ഞത് ദ്വാരകാ മഹാത്മ്യത്തില് പറയുന്നതാണിത്. ഇനി വിഗ്രഹത്തിന്റെ മുന്നിൽ ആദരപൂർവ്വം പ്രണമിക്കൽ. വിഗ്രഹത്തിന്റെ മുന്നിൽ പ്രണാമം നടത്തി ആദരവ് പ്രകടിപ്പിക്കുന്നതിനെ കുറിച്ച് നാരദീയ പുരാണത്തിൽ ഒരു പ്രസ്താവമുണ്ട്. എന്താണ്? മഹായജ്ഞം നടത്തുന്നവനും ഭഗവാന്റെ മുന്നിൽ ആദരവോടെ പ്രണാമം നടത്തുന്നവനും ഒരുപോലെയുള്ളവരാണെന്ന് പറഞ്ഞുകൂടാ. യജ്ഞകർമ്മങ്ങളിലൂടെ നേടുന്ന സത്ഫലങ്ങൾ താൽക്കാലികമാണ്. അതുവഴി നേടുന്ന പുണ്യം ക്ഷയിക്കുന്നതോടെ വീണ്ടും ഈ ഭൂമിയിൽ ജനിക്കേണ്ടി വരും. എന്നാൽ വിഗ്രഹത്തിനു മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ച് ഒരിക്കലെങ്കിലും ആദരിച്ചവനെ ഒരിക്കലും ഭൂലോകത്തിലേക്ക് മടങ്ങേണ്ടി വരില്ല. അവൻ നേരെ കൃഷ്ണധാമത്തിലെത്തും. വിഗ്രഹത്തിന്റെ മുന്നില് ആദരപൂർവ്വം പ്രണമിക്കുക. അപ്പൊ വിഗ്രഹത്തിന്റെ മുന്നില് പ്രണാമം നടത്തിയിട്ട് ആദരവ് പ്രകടിപ്പിക്കുന്നതിനെ കുറിച്ച് നാരദീയ പുരാണത്തിൽ എന്താ പറയുന്നത്? മഹായജ്ഞം നടത്തുന്നവരും ഭഗവാന്റെ മുന്നിൽ ആദരവോടെ പ്രണാമം നടത്തുന്നവനും ഒരേപോലെയുള്ളവരാണെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഭഗവാന്റെ മുന്നിൽ ആദരവോടെ ഭഗവാനെ പ്രണമിക്കുന്നവനും യജ്ഞം ദാനം തപസ് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് ചെയ്യുന്നവരും ഒരേപോലെയല്ല. അപ്പൊ ഭഗവാന്റെ മുന്നിൽ പ്രണാമം ചെയ്യുമ്പോ നമ്മളൊന്നും പ്രണാമം ചെയ്യുന്നുള്ളൂ അല്ലെ, നമുക്കതൊരു ചെലവുമില്ല, ഒന്നുമില്ല. നമ്മൾ ഭഗവാനെ നമസ്കരിക്കാണ്, പ്രണമിക്കാണ്. പക്ഷെ യജ്ഞം നടത്തുന്നവരെന്താണ്? പല രീതിയിലാണ് ചെയ്യണം. ഈ മഹായജ്ഞങ്ങൾ നടത്തും, ദാനം തപസ് അങ്ങനത്തെ പല കാര്യങ്ങൾ നടത്തും. ഇത് രണ്ടിന്റെ ഫലം ഒന്നാണെന്ന് പറയാൻ സാധിക്കില്ല. എങ്ങനെയാണ്? യജ്ഞങ്ങളിൽ കൂടെ നമുക്ക് കിട്ടുന്ന പുണ്യഫലങ്ങൾ അനുഭവിക്കാനായിട്ട് നമ്മൾ പുണ്യലോകത്ത് പോകും. ആ പുണ്യം ക്ഷയിക്കുമ്പോ നമ്മൾ വീണ്ടും എവിടെ വരണം? ഈ ഭൂലോകത്തിലേക്ക് വരേണ്ടത് വരും. പക്ഷെ ഭഗവാനെ പ്രണമിച്ചു കഴിഞ്ഞാൽ ഭഗവാനെ ആദരിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാലോ പിന്നെ ഒരിക്കലും നമുക്ക് എന്ത് വരില്ല? നമുക്ക് ഈ ഭൂലോകത്തിലേക്ക് മടങ്ങി വരേണ്ടി വരില്ല. നേരെ നമുക്ക് എവിടേക്ക് എത്താൻ സാധിക്കും? ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലേക്ക്, ഭഗവാന്റെ കൃഷ്ണധാമത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. എഴുന്നേറ്റ് നിന്ന് ഭഗവാനെ സ്വീകരിക്കൽ. ഭഗവാന്റെ രഥയാത്രാ വേളയിൽ എഴുന്നേറ്റ് നിന്ന് ഭഗവാനെ സ്വീകരിക്കുന്നവൻ എല്ലാ പാപങ്ങളും കഴുകി കളയപ്പെട്ട് ശുദ്ധ ശരീരിയാകുമെന്ന് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയുന്നു. ഇപ്പൊ എത്രയോ പുരാണങ്ങൾ നമ്മളിവിടെ കവർ ചെയ്ത് പോകുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചോളാം. എന്താ പറയണത്? ഭഗവാന്റെ രഥയാത്രാ വേളയില് എഴുന്നേറ്റ് നിന്നിട്ട് ഭഗവാനെ സ്വീകരിക്കുന്നവന്, അങ്ങനെയുള്ളവന് എല്ലാ പാപങ്ങളും. ഹരേ കൃഷ്ണ മാതാജി, ഇതിനകത്ത് കുറെ പുരാണങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലോ. അതപ്പോ ഇതൊക്കെ ഉണ്ടോ അവിടെ? ഇങ്ങനത്തെ പുരാണങ്ങളൊക്കെ ബുക്കുകളുണ്ടോ അതിന്റെ? ആ ബുക്കുകളിൽ നല്ല റെഫർ ചെയ്തിട്ട് നമുക്ക് തന്നിരിക്കുന്നതൊക്കെ ഓരോ ബുക്ക് പുരാണങ്ങളിൽ നിന്ന് പറഞ്ഞിരിക്കുന്ന ഓരോരോ പുരാണങ്ങളിൽ നിന്നല്ല റെഫർ ചെയ്തിട്ട് നമുക്ക് ഇതൊക്കെ കുറെ ബുക്സ് ഉണ്ട്. അതാ ഞാൻ ചോദിച്ചത്. അവിടെ ഇസ്കോണിലുണ്ടോ ഇത്, അതോ അല്ലാതുള്ള ബുക്കുകളാണോ ഇതെന്ന്? ഇത് പുരാണങ്ങളല്ല മാതാജി, ഇസ്കോണിന്റെ ഇതല്ലേ. ഇതൊക്കെ ശാസ്ത്രങ്ങളും പുരാണങ്ങളും ഒക്കെ എന്താ പറഞ്ഞിരിക്കുന്ന ഭഗവാൻ സൃഷ്ടിച്ചതല്ലേ. നമ്മളെ ആരാണ്? വേദവ്യാസൻ. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തെ സ്വീകരിക്കുന്നവൻ, അപ്പൊ രഥയാത്ര നടക്കുന്ന സമയത്ത് എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തെ സ്വീകരിക്കുന്നവൻ എല്ലാ പാപങ്ങളും കഴുകി കളയപ്പെട്ട് ശുദ്ധ ശരീരിയാകുമെന്ന് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയുന്നു.
പിന്നെന്താണ് വിഗ്രഹത്തെ അനുഗമിക്കൽ. സമാനമായൊരു പ്രസ്താവം ഭവിഷ്യപുരാണത്തില് പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? ഹീനകുലത്തിൽ ജനിച്ചവനായാലും ഒരുവൻ ഭഗവാന്റെ രഥയാത്ര എഴുന്നള്ളത്തിൽ അതിന്റെ മുമ്പിലോ പിന്നിലോ അതോടുകൂടിയോ അനുയാത്ര ചെയ്താൽ അയാൾക്ക് വിഷ്ണുവിന്റെ സർവ്വ ഐശ്വര്യ സമൃദ്ധികളും ലഭിക്കും. അപ്പൊ ഏത് കുലത്തിൽ ജനിച്ചാലും വിഗ്രഹത്തിന് രഥയാത്ര നടക്കുമ്പോ രഥയാത്രയുടെ മുന്നിലായിക്കോട്ടെ പിന്നിലായിക്കോട്ടെ അതിന്റെ കൂടെ ആയിക്കോട്ടെ ആ വ്യക്തി നടക്കുകയാണെങ്കിൽ അതിന് അനുഗമിക്കുകയാണെങ്കിൽ സർവ്വ ഐശ്വര്യ സമൃദ്ധികളും ലഭിക്കുമെന്ന് എന്തില് പറയുന്നുണ്ട്? ഭവിഷ്യപുരാണത്തിൽ പറയുന്നതാണത്. ഭവിഷ്യപുരാണത്തില് പറയുന്നുണ്ട്. ഇനി വിഷ്ണു ക്ഷേത്രമോ തീർത്ഥാടന കേന്ദ്രമോ സന്ദർശിക്കുക. എന്താണ്? വൃന്ദാവനം, മധുര, ദ്വാരക തുടങ്ങി തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നവർ വാഴ്ത്തപ്പെട്ടവരാണ്. ഭൗതിക അസ്തിത്വത്തിന്റെ മരുപ്രദേശങ്ങൾ താങ്ങാൻ ഇത്തരം യാത്ര സഹായിക്കുന്നു എന്ന് പുരാണങ്ങൾ പറയുന്നു. പിന്നെ തീർത്ഥാടന കേന്ദ്രത്തിലും വിഷ്ണു ക്ഷേത്രത്തിലും ഒക്കെ സന്ദർശിക്കുന്നതിന്റെ ഗുണങ്ങൾ പറയണം. എന്താണ്? വൃന്ദാവനം, മധുര, ദ്വാരക തുടങ്ങിയ തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നവര് വാഴ്ത്തപ്പെട്ടവരാണെന്നാ പറയുന്നത്. വൃന്ദാവനം, മധുര, ദ്വാരക ഇത് മൂന്നും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളാണ്. വാഴ്ത്തപ്പെട്ടവരാണ്. കാരണം ഭൗതിക അസ്തിത്വത്തിന്റെ മരുപ്രദേശങ്ങൾ താങ്ങാൻ ഇത്തരം യാത്ര സഹായിക്കുന്നു. അപ്പൊ നമ്മൾ ഈ പുണ്യ സ്ഥലങ്ങളിൽ തീർത്ഥാടനം പോകുന്നത് കൊണ്ട് നമുക്ക് എന്താണ്? നമ്മുടെ ക്ലേശങ്ങളൊക്കെ കുറയ്ക്കാൻ അത് സാധിക്കുകയാണ്. നമ്മളെ ഭൗതികമായ അസ്തിത്വത്തിന്റെ മരുപ്രദേശങ്ങൾ താങ്ങാൻ ഇത്തരം യാത്രകൾ സഹായിക്കുന്നു എന്ന് പുരാണങ്ങൾ പറഞ്ഞു. നമ്മൾ എപ്പോഴും വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ എന്ത് ചെയ്തിരിക്കണം? പുണ്യസ്ഥലങ്ങൾ തീർത്ഥാടനം ചെയ്തിരിക്കണം എന്നുള്ളത് അത്യാവശ്യമാണെന്നാ പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് അതുകൊണ്ട് എന്താ ഗുണം? നമ്മളെ ഭൗതികമായ അസ്തിത്വത്തിന്റെ അതായത് നമ്മളെ കഷ്ടതകള്, ക്ലേശങ്ങള്, ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളൊക്കെ കുറയ്ക്കാനായിട്ടും ഇതൊക്കെ സഹായിക്കും. അതിനെ താങ്ങാനായിട്ട് സഹായിക്കും. ഇനി ഹരിഭക്തി സുധോദയം എന്ന് പറയുന്നത് കൃഷ്ണാവതാരത്തിൽ ഭക്തിര സേവനത്താൽ ഉത്തേജിതരായി വിഷ്ണു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാമൂർത്തിയെ ദർശിക്കാൻ പോകുന്നവർക്ക് പിന്നീട് ഒരിക്കലും അമ്മയുടെ ഗർഭമാകുന്ന കാരാഗൃഹവാസം അനുഷ്ഠിക്കേണ്ടതില്ല. കൃഷ്ണാവതാരത്തില് ഭക്തിര സേവനത്താൽ ഉത്തേജിതരായിക്കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തില് ഭഗവാനെ പ്രതിഷ്ഠാമൂർത്തിയെ ദർശിക്കാൻ പോകുന്നവർക്ക് എന്തുണ്ടാവില്ല? പിന്നെ അമ്മയുടെ ഗർഭമാകുന്ന കാരാഗൃഹവാസം ഉണ്ടാവില്ല എന്ന് പറഞ്ഞാല് ഈ ഭൗതിക ലോകത്തില് നമ്മൾ ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല. എങ്ങനെയാണെങ്കിലാണ്? കൃഷ്ണാവതാരത്തില് ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്ക് പിന്നെ ചെയ്ത് ഭഗവാന്റെ ക്ഷേത്രത്തില് വിഷ്ണുവിന്റെ ക്ഷേത്രത്തില് ഭഗവാനെ ദർശിക്കുന്നവർക്ക് പിന്നെ വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. പെറ്റു വീഴുന്ന നിമിഷം പോകുന്നതാ കൃഷ്ണക്ഷേത്രത്തിൽ. എന്നും ഞാൻ പോകുന്നതാ മാതാജി വിഷ്ണു ക്ഷേത്രത്തിൽ. അതിന്റെ മുന്നിൽ ഒരു സെന്റൻസ് ഉണ്ട് മാതാജി, കൃഷ്ണാവതാരത്തിൽ ഭക്തിയുടെ സേവനത്താൽ ഉത്തേജിതരായി. ഹരേ കൃഷ്ണ. നല്ല മാതാജി. അത് പക്ഷെ പോയി നമുക്ക് അതിന്റെ വരും, നമ്മൾ അതിലേക്ക് എത്തും. ഇപ്പൊ നമ്മള് അങ്ങനെ ചെയ്യും, കുറെ നാൾ കഴിയുമ്പോ നമുക്ക് അതിലേക്ക് നമ്മൾ എത്തും. അതാണ് ഗുണം. പെറ്റുവീഴുന്ന നിമിഷത്തിൽ തന്നെ ഗർഭപാത്രത്തിലെ ജീവിതകാലത്തെ പ്രയാസങ്ങൾ മുഴുവനും പെദ്ധാത്മാക്കൾ മറന്നു പോകുന്നു. എന്തൊരു വേദനാകരവും ഭീകരവുമായ അനുഭവമാണത്. ഈ ഭൗതിക അവസ്ഥയിൽ നിന്ന് രക്ഷ നേടാൻ കൃഷ്ണാവബോധത്തോടെ വിഷ്ണു ക്ഷേത്രം സന്ദർശിക്കാനാണ് ഉപദേശം. ഭൗതിക ജന്മം എന്ന കപടാവസ്ഥയിൽ നിന്ന് വളരെ വേഗം രക്ഷ പ്രാപിക്കാൻ അതാണ് ഏകമാർഗം. അപ്പൊ പെറ്റു വീഴുന്ന നിമിഷത്തിൽ തന്നെ നമുക്ക് ജീവിതത്തിലെ ഗർഭപാത്രത്തിലെ ജീവിതകാലത്തെ പ്രയാസങ്ങൾ മുഴുവൻ പെദ്ധാത്മാക്കൾ മറന്നുപോകും. നമ്മള് പറഞ്ഞല്ലോ, നമ്മൾ അതിന്റെ ഉള്ളിലിരിക്കുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ ഇനി ഒരിക്കലും ഇങ്ങനത്തെ വരില്ല നമ്മൾ ചിന്തിക്കും. പക്ഷെ നമ്മൾ അതിനുശേഷം നമുക്ക് എന്താ സംഭവിക്കുന്നത്? ഈ ഭൗതിക പ്രകൃതിയിൽ വരുമ്പോൾ നമ്മൾ അതൊക്കെ മറന്നുപോകും. പക്ഷെ എന്താണ്? ഈ ഭൗതിക അവസ്ഥയിൽ നിന്ന് രക്ഷ നേടാനായിട്ട് കൃഷ്ണാവബോധത്തോടു കൂടി വിഷ്ണു ക്ഷേത്രം സന്ദർശിക്കാനുള്ള ഉപദേശം. നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധത്തോടെ വിഷ്ണു ക്ഷേത്രം സന്ദർശിക്കണം. കൃഷ്ണാവബോധത്തോടെ സന്ദർശിക്കാന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ മനസ്സും ശരീരവും ഇന്ദ്രിയങ്ങളെല്ലാം നമ്മൾ ആർക്ക് വേണ്ടി സമർപ്പിക്കാണ്? ഭഗവാന് വേണ്ടി സമർപ്പിക്കാണ്. നമ്മള് അങ്ങനെ വിഷ്ണു ക്ഷേത്രം സന്ദർശിക്കുന്നതാണ് ഉപദേശം. അങ്ങനെയുള്ളവർക്ക് എന്ത് സാധിക്കും? ഈ അവസ്ഥയിൽ നിന്ന് നമുക്ക് രക്ഷ പ്രാപിക്കാനായിട്ട് കഴിയും. ഹരേ കൃഷ്ണ. എങ്കിൽ നമുക്ക് നാളെ എടുക്കാം അല്ലെ? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रमानंदे. हरि हरि बोल. हरे കൃഷ്ണ. അപ്പൊ ഇതില് പറഞ്ഞു വരുന്ന കാര്യങ്ങൾ മുഴുവൻ ഭക്തി തത്വങ്ങളെ കുറിച്ചിട്ടുള്ള ചിന്തകളാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഇതില് നമുക്ക്
നമുക്ക് ഇതൊക്കെ മനസ്സിലാക്കാന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് എന്ത് ചെയ്യണം? നമ്മൾ അവിടേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കണം. നമ്മളെ ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്താൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുക. കുറെ ജന്മങ്ങൾ നമുക്ക് എടുക്കാം, ചിലപ്പോൾ അല്ലെങ്കിൽ കുറെ സമയങ്ങൾ നമ്മൾക്ക് എടുക്കാം. പക്ഷെ ആഗ്രഹിക്കണം നമ്മൾ. അപ്പോഴാണ് നമുക്ക് ഇത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.